ഇപ്പൊ കാണുന്നുണ്ടോ? കാണുന്നില്ല മാതാജി. കാണുന്നില്ല. കാണുന്നില്ല. ഓക്കെ, എന്താ ചെയ്യണം? ഇപ്പോഴും കാണുന്നില്ല? ഇല്ല അല്ലെ? ഇല്ല മാതാജി. ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. ഓ, share to short. ഒരു നിമിഷം ഓഫ് ആവുകയാണ്. ഓക്കെ. നോക്കി വെക്കട്ടോ. കളയണ്ട, പിന്നെ വരാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിയട്ടെ, പിന്നെ നോക്കാം കേട്ടോ. ഇപ്പൊ കാണുന്നുണ്ടോ? ഓക്കെ മാതാജി. കാണുന്നുണ്ട്. ശരി ശരി. ഓക്കെ, അപ്പൊ താങ്ക് യു. ഇന്ന് ധ്രുവ മഹാരാജാവിന്റെ പ്രാർത്ഥനകളാണ് പഠിക്കുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ.
जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्ण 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 हरे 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 राम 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 हरे हरे जय श्री राधा गोविंद हरे कृष्ण അപ്പൊ ധ്രുവന്റെ കഥ പറയുക കഥ ആര് പറയും ഹരേ കൃഷ്ണ ആരെങ്കിലും പറയുമോ ധ്രുവന്റെ കഥ ഉത്താനപാദന്റെ മകനാണ് മാതാജി. ഉത്താനപാദന്റെ മകനാണ്. അതായത് സൃഷ്ടിക്ക് ശേഷം ആദ്യത്തെ മനുവായിരുന്ന ഭഗവാൻ. ഏത് മനുവായിരുന്നു ആദ്യത്തെ മനു? സ്വയംഭൂ മനു. സ്വയംഭുവ മനുവിന്റെ മൂത്തപുത്രൻ പക്ഷെ പ്രിയംവ്രതനായിരുന്നു. പ്രിയവ്രതൻ കാട്ടിലേക്ക് തപസ്സിനായി കൊണ്ടുപോകുന്നു. അപ്പൊ രണ്ടാമത്തെ മകൻ ഉത്താനപാദനാണ് രാജ്യം ഭരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഭാരതം, ഈ ലോകം മുഴുവൻ ഭരിക്കുന്നത്. മനു ഈ ലോകത്തിന്റെ ഭൂമിയുടെ മുഴുവൻ പിതാവാകുമ്പോൾ ഉത്താനപാദൻ ഈ ഭൂമിയുടെ മുഴുവൻ രാജ്യം ഭരിക്കുന്നു. ഉത്താനപാദന്റെ 2 ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്, സുനീതിയും സുരുചിയും. സുനീതി മൂത്ത ഭാര്യ. സുനീതിയുടെ മകനാണ് ധ്രുവൻ. സുരുചിയുടെ മകൻ ഉത്തമൻ. അപ്പോൾ സുരുചിയോടായിരുന്നു ഉത്താനപാദന് കൂടുതൽ സ്നേഹമുണ്ടായിരുന്നത്. സുരുചിയെ ഉത്താനപാദന് അത്രയ്ക്ക് മൈൻഡ് ചെയ്തില്ല. അതുപോലെ ധ്രുവനെയും സുരുചി എന്ത് പറയുന്നോ അത് മാത്രമാണ് ഉത്താനപാദൻ കേൾക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ധ്രുവൻ 5 വയസ്സായ മകനായിരുന്നു. ഒരു ദിവസം ധ്രുവൻ കളിച്ചുകൊണ്ട് അച്ഛന്റെ അടുത്തേക്ക് വന്നപ്പോൾ എന്താണ് കാണുന്നത്? സുരുചിയുടെ മകനായിട്ടുള്ള ഉത്തമൻ അച്ഛന്റെ മടിയിൽ കയറിയിരിക്കുന്നു. കൊട്ടാരത്തിലെ സിംഹാസനത്തിൽ രാജാവ് ഇരിക്കുന്നു. രാജാവിന്റെ മടിയിൽ ഉത്തമൻ ഇരിക്കുന്നു. ധ്രുവനും വേഗം തന്നെ ഓടി അച്ഛന്റെ മടിയിൽ തനിക്കും ഇരിക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി അച്ഛന്റെ മടിയിൽ കയറാൻ പോകുമ്പോൾ ആരാണ് തടയുന്നത്? സുരുചി. സുരുചി തടഞ്ഞിട്ട് എന്താണ് പറയുന്നത്? ധ്രുവനോട് പറയുന്നത്, നിനക്ക് നിന്റെ അച്ഛന്റെ മടിയിൽ ഇരിക്കാനുള്ള യോഗ്യതയില്ല. എന്താണ് ഈ അയോഗ്യതയ്ക്ക് കാരണം? എന്റെ മകനല്ല നീ. അതാണ് സുരുചി പറയുന്നത്. നീ എന്റെ മകനല്ലാത്തത് കൊണ്ട് അച്ഛന്റെ മടിയിൽ ഇരിക്കാനുള്ള യോഗ്യത നിനക്കില്ല. അച്ഛന്റെ മടിയിൽ ഇരിക്കുക എന്ന് പറയുമ്പോൾ അച്ഛന്റെ പിന്തുടരവകാശിയാകുവാനുള്ള യോഗ്യതയും നിനക്കില്ല. അതായത് ഈ രാജ്യം മൂത്ത മകൻ ധ്രുവനാണെങ്കിലും ധ്രുവന് യുവരാജാവാകാനോ രാജ്യം ഭരിക്കാനോ അച്ഛന്റെ പിന്തുടരാവകാശിയാകാനോ യോഗ്യതയില്ല. കാരണം സുരുചിയുടെ മകനല്ല. നിനക്ക് അച്ഛന്റെ മടിയിൽ ഇരിക്കണമെന്നോ അല്ലെങ്കിൽ രാജ്യം ഭരിക്കണമോ എല്ലാം ആഗ്രഹമുണ്ടെങ്കിൽ എന്തു വേണം? എന്റെ മകനായിട്ട് ജനിക്കാനായിട്ട് പ്രാർത്ഥിക്കുക. ആരോട്? പരമപുരുഷനോട്, പരമഭഗവാനോട് നീ പോയി പ്രാർത്ഥിക്കൂ എന്റെ മകനായിട്ട് ജനിക്കാൻ. എങ്കിൽ നിനക്ക് അച്ഛന്റെ മടിയിൽ ഇരിക്കാനുള്ള യോഗ്യതയുണ്ടാകും, സിംഹാസനത്തിൽ ഇരിക്കാനുള്ള യോഗ്യതയുണ്ടാകുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ക്ഷത്രിയ ബാലകനായിരുന്നു ധ്രുവൻ. ചെറുപ്പത്തിലെ തന്നെ ആ ക്ഷത്രിയനായിട്ടുള്ള എല്ലാ പവറും ധ്രുവന്റെ മനസ്സിലുണ്ട്. ധ്രുവന് തന്റെ അഹംഭാവത്തെ, ഞാൻ എന്നുള്ള അഹംഭാവത്തെ, രാജകുമാരനാണ് ഞാൻ, മൂത്ത പുത്രനാണ്, എല്ലാം അറിയാം ധ്രുവന്. എന്നിട്ടും അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ സമ്മതിക്കാത്തതിനെ തുടർന്ന് തന്റെ അഭിമാനത്തിന് ക്ഷതം സംഭവിച്ചു എന്നാണ് ധ്രുവന് തോന്നിയത്. ഇതിനുള്ള പരിഹാരം നേടിയിട്ടേ താനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്, പക്ഷെ ചെറിയ കുട്ടിയായതുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ്, തനിക്ക് അഭിമാനത്തിന് ക്ഷതം സംഭവിച്ചു എന്ന് മനസ്സിലാക്കി കരഞ്ഞുകൊണ്ട് താൻ ആഗ്രഹിച്ചത് സാധിച്ചില്ല എന്നുള്ള ആ ഒരു വേദന മൂലം അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സുനിധി മറ്റുള്ള പരിചാരികരിൽ നിന്നും ഈ വിവരം അറിയുകയുണ്ടായി. സുനിധിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സുനിധിക്ക് മനസ്സിന് വളരെയേറെ വിഷമമുണ്ടായി. രാജ്യം കൊടുത്തില്ലെങ്കിലും അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ പോലും അനുവദിച്ചില്ല. അത് കണ്ടപ്പോൾ സുനിധിക്കും വിഷമമുണ്ടായി. പക്ഷേ സുനിധി മകനെ സമാധാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? നീ പോയി പ്രതികാരം ചെയ്യണമെന്നോ, അമ്മ രണ്ടാനമ്മ പറഞ്ഞതിനെ എല്ലാത്തിനെയും നീ വളർന്ന് വലുതായി കഴിഞ്ഞാൽ എല്ലാത്തിനും പ്രതികാരം ചെയ്യണമെന്നോ അങ്ങനെയൊന്നുമല്ല സുനിധി പറയുന്നത്. കാരണം ഇത് നമ്മുടെ ദൗർഭാഗ്യമാണ്. കാരണം ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് നമ്മുടെ രണ്ടുപേരുടെയും ദൗർഭാഗ്യമാണ്. പക്ഷെ നിനക്ക്
രണ്ടാനമ്മ പറഞ്ഞതുപോലെ സിംഹാസനത്തിൽ ഇരിക്കണം, അച്ഛന്റെ മടിയിൽ ഇരിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആ രണ്ടാനമ്മ പറഞ്ഞതുപോലെ തന്നെ അതേ ഒരേ ഒരു വഴിയേ ഉള്ളൂ. അവർ ശരിയായ വഴിയാണ് കാണിച്ചു തന്നത്. അതായത് നമ്മുടെ ഭാഗ്യവും ദുർഭാഗ്യവും എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ഭഗവാന് നമ്മുടെ ദൗർഭാഗ്യത്തെ നല്ല ഭാഗ്യമായിട്ട് ശുഭമായിട്ട് മാറ്റാൻ സാധിക്കും. നീ രണ്ടാനമ്മ പറഞ്ഞതുപോലെ പരമദിവ്യോത്തമ പുരുഷനെ അന്വേഷിച്ച് കണ്ടുപിടിക്കൂ, അദ്ദേഹത്തെ സേവിക്കൂ, അദ്ദേഹത്തിൽ നിന്ന് നീ ആഗ്രഹിക്കുന്നത് നിനക്ക് നേടാൻ സാധിക്കും. അതുകൂടാതെ അമ്മ പറഞ്ഞു കൊടുത്തു, എല്ലാവരും പറയുന്നത്, ആചാര്യന്മാർ പറയുന്നത്, ഭഗവാനെ മധുവനത്തിൽ പോയി അല്ലെങ്കിൽ കാട്ടിൽ പോയിട്ട് തപസ് ചെയ്ത് സന്തോഷിപ്പിക്കാൻ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. നീ അതുകൊണ്ട് നേരം വൈകിക്കേണ്ട, നിന്റെ രണ്ടാനമ്മ പറഞ്ഞതുപോലെ ഭഗവാനെ സേവിച്ച് അദ്ദേഹത്തിൽ നിന്ന് അനുഗ്രഹം വാങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് സുനിധി ധ്രുവനെ ആശ്വസിപ്പിക്കുന്നു. കാരണം സുനിധിക്ക് അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ക്ഷത്രിയ കുമാരനാണ് ധ്രുവൻ. ധ്രുവന്റെ മനസ്സിനെ വേറെ ഒരു കാര്യവും പറഞ്ഞ് സമാധാനിപ്പിക്കാനും സാധ്യമല്ല. അതുകൊണ്ട് സുനിധി ശരിയായ വഴി, അതായത് ഭക്തിയുത സേവനം എന്നുള്ള ശരിയായ വഴി ധ്രുവന് കാണിച്ചു കൊടുക്കുന്നു. ധ്രുവൻ ഉടനടി പുറപ്പെട്ടു. 5 വയസ്സേ ഉള്ളൂ. എവിടെ കാട്ടിലേക്ക് പോകണം? കാട്ടിൽ മൃഗങ്ങൾ ഉണ്ടാകുമോ? തനിക്ക് അതിൽ നിന്ന് സ്വയം പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കുമോ? തനിക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കുമോ? അതൊന്നും തന്നെ ആലോചിക്കുന്നില്ല. പിന്നെയോ തനിക്ക് ഭഗവാനെ കാണണം, ഭഗവാനിൽ നിന്ന് അനുഗ്രഹം വാങ്ങണം. രണ്ടാനമ്മ പറഞ്ഞതുപോലെയല്ല, തനിക്ക് ഈ ആഗ്രഹങ്ങളെല്ലാം സാധിക്കണം. സ്ഥാനമാനങ്ങൾ തനിക്ക് ആവശ്യമുണ്ട്. അതാണ് ധ്രുവന്റെ ആഗ്രഹം. ധ്രുവന്റെ മനസ്സിൽ അപ്പോൾ വന്ന ആഗ്രഹം മനുവിന്റെ, തന്റെ മുത്തച്ഛന്റെ സ്ഥാനമാനത്തെക്കാൾ വലിയ ഒരു സ്ഥാനം തനിക്ക് ലഭിക്കണം. അങ്ങനെയായിരുന്നു ധ്രുവന്റെ ആഗ്രഹം. അങ്ങനെ ധ്രുവൻ പുറപ്പെട്ടപ്പോൾ ആ ധ്രുവന്റെ ആവശ്യം, അതായത് ധ്രുവന്റെ ആവശ്യം ശരിയായിട്ടുള്ള ആ ഭഗവാനെ നേരിൽ കാണണമെന്ന ആവശ്യമാണ്. അത് ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട്, കാരണം ഭൗതികമായ സ്ഥാനങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ കൂടിയും ഭഗവാനെ അപ്രോച്ച് ചെയ്യാനായിട്ട് സുഹൃതം മൂലം ധ്രുവന് സാധിക്കുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചതുർവിധ ഭജന്തേ മാം ജന സുഹൃതിനോ അർജുന ആർത്ഥോ അർത്ഥാർത്ഥി ജിജ്ഞാസു ജ്ഞാനി. അപ്പോൾ അർത്ഥാർത്ഥി ആയിട്ട് സ്ഥാനമോഹങ്ങൾക്കായിക്കൊണ്ട് ധ്രുവൻ ഭഗവാനെ സമീപിക്കുകയാണ്. അപ്പോൾ പക്ഷേ ചെറിയ കുഞ്ഞായതുകൊണ്ട് ധ്രുവന് എങ്ങനെ തപസ് ചെയ്യണം, ഏത് മന്ത്രമാണ് ഉരുവിടേണ്ടത്, എങ്ങനെയെല്ലാം ആ തപസ് അനുഷ്ഠിക്കുമ്പോൾ എന്തെല്ലാം പ്രക്രിയകൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്, യമനിയമങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്, അതൊന്നും തന്നെ ധ്രുവൻ അറിഞ്ഞുകൂടാ. ധ്രുവൻ നേരെ കാട്ടിലേക്ക് പുറപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഇതറിയുന്ന ഭഗവാൻ എന്ത് ചെയ്യുന്നു? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാന്തിതേ. ആരാണോ എന്നെ ഭജിക്കാൻ ആഗ്രഹിക്കുന്നത്, എന്നെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ബുദ്ധിശക്തി ഞാൻ നൽകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയിൽ. അതുപോലെ ഇവിടെ ധ്രുവന് വഴി കാണിച്ചു കൊടുക്കാൻ ഭഗവാൻ ഗുരുവിനെ പറഞ്ഞു വിടുന്നു. ആരെ? നാരദ മഹർഷിയെ തന്നെ പറഞ്ഞു വിടുന്നു. കാരണം ആ ചെറിയ കുഞ്ഞായിട്ടുള്ള ധ്രുവന് ശരിയായ പാത പറഞ്ഞു കൊടുക്കണം, ഭഗവാനെ പ്രാപിക്കാനുള്ള വഴി പറഞ്ഞു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് നാരദ മഹർഷി ഉടനടി ധ്രുവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് ധ്രുവനോട് ചോദിക്കുന്നു, എങ്ങോട്ടേക്കാണ് നീ പോകുന്നത്? നാരദ മഹർഷിക്ക് തന്റെ ജ്ഞാനദൃഷ്ടി മൂലം ഇതെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു. ധ്രുവന്റെ ആവശ്യവും ധ്രുവൻ എവിടേക്ക് പുറപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ധ്രുവൻ പറഞ്ഞു, ഞാൻ ഭഗവാനെ കണ്ടുപിടിക്കാൻ പോകുകയാണ്, ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താൻ പോകുകയാണ്, അതിനുള്ള വഴി ദയവായിട്ട് അങ്ങ് പറഞ്ഞു തരണം എന്ന് ധ്രുവൻ പറയുന്നു. അപ്പോൾ നാരദ മഹർഷി ധ്രുവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അതായത്, നീ ചെറിയ കുഞ്ഞാണ്, 5 വയസ്സേ ആയിട്ടുള്ളൂ നിനക്ക്. അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നിരിക്കും, പക്ഷെ അതൊന്നും നീ വകവയ്ക്കേണ്ട. നീ നിന്റെ അച്ഛന്റെ മൂത്ത പുത്രനാണ്. അച്ഛന് ശേഷം നിനക്ക് തന്നെയാണ് രാജ്യാവകാശം ലഭിക്കാൻ പോകുന്നത്. ഈ സമയത്ത്, കളിച്ചു നടക്കേണ്ടുന്ന ഈ സമയത്ത് നീ കാട്ടിൽ പോയി തപസ് ചെയ്യാനെല്ലാം പുറപ്പെട്ടാൽ കാട്ടിൽ ഒരുപാട് മൃഗങ്ങളെല്ലാം ഉണ്ട്. നിനക്ക് അവയെ ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുകയില്ല. എന്തെല്ലാം അപകടം സംഭവിച്ചാലോ? ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നാരദ മഹർഷി ധ്രുവനെ പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും ധ്രുവൻ പറഞ്ഞത്, ഞാൻ അങ്ങയോട് കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് ഭഗവാന്റെ ദർശനം അത്യാവശ്യമാണ്. അതിനുള്ള വഴി അങ്ങ് എനിക്ക് കാണിച്ചു തരണം. വേറെ ഒന്നിലും തന്നെ എനിക്ക് ശ്രദ്ധയില്ല. എനിക്ക് വേറെ ഒന്നും തന്നെ ആവശ്യമില്ല. അങ്ങേക്ക് കഴിയുമെങ്കിൽ എനിക്ക് വഴി കാണിച്ചു തരിക. അപ്പോൾ ധ്രുവന്റെ ദൃഢനിശ്ചയം കണ്ടിട്ട്
നാരദ മഹർഷി പറയുന്നു, ഒരു ക്ഷത്രിയന്മാരുടെ ആ ഒരു വീര്യം, ആ ഒരു തേജസ്, ആ ഒരു ദൃഢനിശ്ചയം, മനസ്സിന്റെ ബലം, ധൈര്യം, ഇതെല്ലാമാണ് ഇവിടെ കാണുന്നത്. 5 വയസ്സേ ആയിട്ടുള്ളുവെങ്കിലും ധ്രുവനിൽ ഇതെല്ലാം തന്നെ പ്രകടമാണ്. എന്നിട്ട് നാരദ മഹർഷി പറയുന്നു, നീ മധുവനം എന്നുള്ള വനത്തിലേക്ക് പോകുക. ഭഗവാന്റെ സാന്നിധ്യം എല്ലായ്പ്പോഴും അവിടെ ഉണ്ടാകും. മധുവനം എന്നുള്ളത് വൃന്ദാവനത്തിലെ 12 വനങ്ങളിൽ ഒരു വനമാണ്. അവിടെ ഭഗവാന്റെ സാന്നിധ്യം എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും. ആ മധുവനത്തിൽ പോയിട്ട് നീ കുളിച്ച് ശുദ്ധനായിട്ട് ഭഗവാന്റെ മണ്ണുകൊണ്ട് ഭഗവാന്റെ ഒരു വിഗ്രഹം ഉണ്ടാക്കുക. ആ വിഗ്രഹത്തിന് ദിവസവും 3 നേരം കുളിക്കണം. 3 നേരം ആ ഭഗവാന് വെള്ളവും പൂക്കളും ഫലങ്ങളും അർപ്പിക്കുക. എന്നിട്ട് ആ ഭഗവാന്റെ നാമം, മന്ത്രം നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ആ മന്ത്രം ദിവസവും സദാസമയവും ഉരുവിട്ടുകൊണ്ട് ഭഗവാന്റെ ആരാധനകൾ ചെയ്ത്, എന്നിട്ട് ഭഗവാന് മനസ്സിൽ ധ്യാനിക്കാനായിട്ട് പറഞ്ഞു കൊടുത്തു. ധ്യാനയോഗം, നമ്മുടെ ഭഗവത്ഗീതയിലെ 6ാമത്തെ അധ്യായമായിട്ടുള്ള അഷ്ടാംഗ യോഗത്തിലെ ധ്യാന യോഗമാണ് ധ്രുവന് പരിശീലിക്കാനായിട്ട് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് അതിനുള്ള വഴികളെല്ലാം പറഞ്ഞു കൊടുത്തു. എങ്ങനെയെല്ലാം തപസ് അനുഷ്ഠിക്കണം അതെല്ലാം പറഞ്ഞു കൊടുത്തു. ധ്രുവനെ യാത്രയാക്കുന്നു. ധ്രുവൻ ആ മധുവനത്തിലേക്ക് പോകുന്നു. അവിടെയുള്ള യമുനാ നദിയുടെ തീരത്ത് അദ്ദേഹം എന്ത് ചെയ്യുന്നു? കുളിച്ച് ശുദ്ധമായിട്ട് ഭഗവാന്റെ ഒരു വിഗ്രഹം മണ്ണുകൊണ്ട് ഉണ്ടാക്കി വെക്കുന്നു. എന്നിട്ട് ആ വിഗ്രഹത്തിന് പൂജകളെല്ലാം ചെയ്യുന്നു. ആദ്യത്തെ 1 മാസം ധ്രുവൻ എന്ത് ചെയ്യുന്നു? അവിടെ ഉണ്ടായിരുന്ന കാട്ടിൽ ലഭിച്ചിരുന്ന പഴങ്ങളെല്ലാം കഴിച്ച് വിശപ്പടക്കുകയുണ്ടായി. പഴങ്ങളും യമുനയിലെ വെള്ളവും കഴിച്ച് വിശപ്പടക്കി. 2ാമത്തെ മാസമായപ്പോൾ പഴങ്ങളെല്ലാം ഉപേക്ഷിച്ചു. ഇലകൾ മാത്രമായിട്ട്, ഇലകളും യമുനയിലെ വെള്ളവും മാത്രമായിട്ട് ഭക്ഷണം കഴിച്ച് തന്റെ വിശപ്പടക്കുന്നു. 3ാമത്തെ മാസമായപ്പോൾ ഇലകളും ഉപേക്ഷിച്ചു, പച്ച ഇലകളും ഉപേക്ഷിച്ചു. ഉണക്ക ഇലകളും വെള്ളവും മാത്രമായിട്ട് ഭക്ഷണം. അതിനിടയ്ക്ക് 3 നേരം കുളിച്ച് ശുദ്ധമായിട്ട് ഭഗവാന്റെ ആരാധനകളെല്ലാം ചെയ്ത് മനസ്സിനെ കോൺസെൻട്രേഷൻ ചെയ്യണം. ധ്യാനയോഗത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് യമ, നിയമ, ആസന, പ്രാണായാമം എല്ലാം ചെയ്ത് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് മനസ്സിൽ ധ്യാനത്തിലേക്ക് പുറപ്പെടുകയാണ് ധ്രുവൻ. അതിനു വേണ്ടിയിട്ട് ആഹാരവും ഉറക്കവും എല്ലാം തന്നെ മിനിമൈസ് ചെയ്യണം, ക്ലിപ്തമാക്കണം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് 6ാമത്തെ അധ്യായത്തിൽ. അതുപോലെ ധ്രുവൻ എല്ലാം കുറച്ച് കൊണ്ടുവരികയാണ്. ഭൗതികമായിട്ടുള്ള ശരീരത്തിന്റെ ആഗ്രഹങ്ങളെല്ലാം കുറച്ച് കൊണ്ടുവരുന്നു. അങ്ങനെ ഉണക്ക ഇലകൾ മാത്രം കഴിച്ച് 3ാമത്തെ മാസം, 4ാമത്തെ മാസമായപ്പോൾ ഉണക്ക ഇലകളും നിർത്തി. പിന്നെയോ വെള്ളം മാത്രം കുടിച്ച് 4ാമത്തെ മാസവും കഴിച്ചു കൂട്ടുന്നു. 5ാമത്തെ മാസമായപ്പോൾ ധ്രുവന്റെ ശരീരം മുഴുവനും ധ്രുവന്റെ കൺട്രോളിലാകുന്നു. ധ്രുവൻ എന്ത് ചെയ്യുന്നു? ഭഗവാനെ ധ്യാനിക്കാൻ ആരംഭിക്കുകയാണ്. വെള്ളവുമില്ല, ആഹാരവുമില്ല, പിന്നെയോ വായു ഭക്ഷണം മാത്രം, ശ്വാസോച്ഛ്വാസം മാത്രം ചെയ്തുകൊണ്ട് തന്റെ ഹൃദയത്തിൽ ആ ഭഗവാനെ പ്രതിഷ്ഠിച്ച ചതുർഭുജധാരിയായിട്ടുള്ള ശംഖചക്ര ഗദാപത്മങ്ങൾ ധരിച്ചിട്ടുള്ള ആ പാൽക്കടലിൽ ശയിക്കുന്ന ആ ഭഗവാനെ, വിഷ്ണുവിനെ, പരമാത്മാവിനെ അദ്ദേഹം ധ്യാനിക്കാൻ ആരംഭിക്കുന്നു. വായുഭക്ഷണം മാത്രം. 5ാമത്തെ മാസം മുഴുവനും അദ്ദേഹം അങ്ങനെ ശ്വാസോച്ഛ്വാസങ്ങൾ മാത്രം ഇട്ടുകൊണ്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് അദ്ദേഹത്തിനെ സാക്ഷാത്കരിക്കാൻ ധ്രുവന് സാധിച്ചു. കാരണം ധ്രുവന്റെ മനസ്സിൽ ഭൗതികമായിട്ടുള്ള മറ്റുള്ള ചാഞ്ചല്യങ്ങളൊന്നുമില്ല. ചെറിയ കുഞ്ഞായതുകൊണ്ട് വലിയ ആൾക്കാരുടെ മാതിരി ടെൻഷനോ എന്തെങ്കിലും ആഗ്രഹങ്ങളോ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ഒരേ ഒരു ആഗ്രഹം ധ്രുവനുണ്ടായിരുന്നത്, എനിക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കണം, പ്രീതിപ്പെടുത്തണം, ദർശനം ലഭിക്കണം, എന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിക്കാനായിട്ട് അനുഗ്രഹം വാങ്ങണം. അതൊന്നേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് വെറും 5 മാസം കൊണ്ട് ധ്രുവന് തന്റെ ധ്യാനത്തിന്റെ പരിപൂർണതയിലേക്ക് എത്തുവാൻ സാധിച്ചു. ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിക്കാൻ സാധിച്ചു. 6ാമത്തെ മാസം ആയപ്പോഴേക്കും വായുവും നിർത്തി, ശ്വാസോച്ഛ്വാസവും നിർത്തി, ശൂന്യമായിട്ട് ഒരേ ഒരു നിൽപ്പിൽ ആ ഹൃദയത്തിൽ ഭഗവാനെ ദർശിച്ചുകൊണ്ട് ധ്രുവൻ സദാസമയവും ആ ഭഗവാന്റെ സ്മരണയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? 3 ലോകങ്ങളിലെയും വായു
സ്തംഭനാവസ്ഥയിലാകുന്നു. കാരണം പരമാത്മാവ് ധ്രുവന്റെ ഹൃദയത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. ധ്രുവന്റെ ഹൃദയത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹം ധ്രുവനാണെങ്കിലോ ശ്വാസോച്ഛ്വാസം മുഴുവനും നിർത്തിയിരിക്കുന്നു. 3 ലോകങ്ങളിലെയും ജനങ്ങൾക്ക്, ദേവന്മാർക്കും ഋഷിമാർക്കും ജനങ്ങൾക്കും എല്ലാം വായു തടസ്സമുണ്ടാകാൻ തുടങ്ങി, ശ്വാസോച്ഛ്വാസം ചെയ്യാൻ തടസ്സമുണ്ടാകാൻ തുടങ്ങിയപ്പോൾ അവർ കഷ്ടപ്പെട്ട് ഭഗവാന്റെ അടുക്കൽ ചെന്ന് പരാതി പറയുന്നു. എന്തോ സംഭവിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ശ്വാസം വിടാൻ സാധിക്കുന്നില്ല, അങ്ങ് തന്നെ ഇതിന് പോൺ വഴി കാണണം. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഇത് ആ കുഞ്ഞു ധ്രുവന്റെ പരിപാടിയാണ്. ധ്രുവന് എല്ലാം സ്തംഭിച്ച്, ധ്രുവൻ തന്റെ ശ്വാസനിശ്വാസങ്ങളും എല്ലാം സ്തംഭിപ്പിച്ച് എന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അതുകൊണ്ടുണ്ടാകുന്ന അവസ്ഥയാണ് ഞാൻ ഉടനടി പോയിട്ട് ധ്രുവന് ദർശനം നൽകുന്നതായിരിക്കും എന്ന് അദ്ദേഹം ക്ഷീരോദകശായി വിഷ്ണു ദേവന്മാരെ അറിയിക്കുന്നു. അങ്ങനെ ഭഗവാൻ ധ്രുവന്റെ മുന്നിൽ ഗരുഡന്റെ പുറത്തേറിയിട്ട് ഭഗവാൻ ധ്രുവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്ത് സംഭവിച്ചു? ധ്രുവന്റെ ഹൃദയത്തിൽ ധ്രുവൻ കണ്ടുകൊണ്ടിരുന്ന ഭഗവാൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി. ധ്രുവൻ തന്റെ ഹൃദയത്തിൽ ഭഗവാന്റെ ദർശനം കണ്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. ആത്മാവിന്, ആ പരമാത്മാവിനെ ദർശിക്കാൻ സാധിക്കുന്ന ആ ഒരു സമാധി എന്നുള്ള അവസ്ഥ അതാണത്. പക്ഷെ പെട്ടെന്ന് ആ പരമാത്മാവ് അപ്രത്യക്ഷനായപ്പോൾ ധ്രുവൻ പരിഭ്രാന്തനായി. ധ്രുവൻ കണ്ണു തുറന്നു. ധ്രുവന്റെ ധ്യാനം മുടങ്ങി, ധ്രുവന്റെ ധ്യാനം മുറിഞ്ഞു. ധ്രുവൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ താൻ ആരെയാണോ ദർശിച്ചു കൊണ്ടിരുന്നത് ആ ഭഗവാൻ ഇതാ തന്റെ മുന്നിൽ നിൽക്കുന്നു. ശംഖചക്ര ഗതാപത്മധാരിയായിട്ട്, മഞ്ഞപ്പട്ടുടയാടകൾ ചാർത്തി, വൈജയന്തി എന്നുള്ള മാല ധരിച്ചുകൊണ്ട്, ആ അടയാഭരണങ്ങളോടുകൂടി ആ സാക്ഷാത് ഭഗവാൻ, ശ്യാമമേഘവർണ്ണനായിട്ടുള്ള ഭഗവാൻ തന്റെ മുന്നിൽ നിൽക്കുന്നു. ഭഗവാനെ കണ്ടിട്ട് ഭാഗവതത്തിൽ പറയുന്നത് ധ്രുവന് തന്റെ കണ്ണുകളെ ഭഗവാനിൽ നിന്ന്, ഭഗവാന്റെ സുന്ദരമായ രൂപത്തിൽ നിന്ന് പിൻവലിക്കാൻ സാധിച്ചില്ല. അത് ഭാഗവതത്തിൽ എഴുതിയിരിക്കുന്നത് ധ്രുവൻ തന്റെ കണ്ണുകളെ കൊണ്ട് ഭഗവാനെ കുടിക്കുന്നു, തന്റെ നാവുകളെ കൊണ്ട്, തന്റെ ചുണ്ടുകളെ കൊണ്ട് ഭഗവാന്റെ കാലിൽ ഉമ്മ വെക്കുന്നു. ഭഗവാന്റെ ആ ദർശനത്തെ തന്റെ ഹൃദയത്തിൽ മുഴുവനും ആഗീരണം ചെയ്യുന്നു. കാരണം അത്രമാത്രം സൗന്ദര്യമുള്ള ഭഗവാന്റെ രൂപത്തെ കണ്ടിട്ട് ധ്രുവൻ ഒരേ നിൽപ്പിൽ നിൽക്കുകയാണ്. ധ്രുവൻ എന്നിട്ട് എന്ത് ചെയ്തു? സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു, ഭഗവാനെ ദണ്ഡ നമസ്കാരം ചെയ്യുന്നു. അതിനുശേഷം ധ്രുവന് തന്റെ ഹൃദയത്തിൽ ആഗ്രഹമുണ്ടായി. എന്തായത്? ആ ഭഗവാനെ തനിക്ക് സ്തുതിക്കണം. പക്ഷേ ഏത് വാക്കുകൾ, എങ്ങനെയാണ് സ്തുതിക്കേണ്ടത്? കാരണം ധ്രുവൻ ചെറിയ കുഞ്ഞായതുകൊണ്ട് വാക്കുകളൊന്നും പുറത്തേക്ക് വരുന്നില്ല. ധ്രുവനെ സ്തുതിക്കാൻ, ഭഗവാനെ സ്തുതിക്കാൻ, ഒരുപാട് സ്തുതിക്കാൻ ആഗ്രഹമുണ്ടായി. പക്ഷെ വാക്കുകളൊന്നും പുറത്തേക്ക് വരുന്നില്ല. ഇത് മനസ്സിലാക്കിയ ഭഗവാൻ എന്ത് ചെയ്യുന്നു? തന്റെ ശംഖം കൊണ്ട് ധ്രുവന്റെ നെറ്റിയിൽ വെറുതെ ചെറുതായിട്ടൊന്ന് തൊടുന്നു. ആ തൊടുന്നതോടുകൂടി എന്ത് സംഭവിക്കുന്നു? തേഷാം ഏവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഹ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാരത. ആ ഭക്തന്മാരിൽ അനുകമ്പയോടുകൂടി ഭഗവാൻ പറയുന്നത്, ഞാൻ അവരുടെ ഹൃദയത്തിലെ അജ്ഞാനത്തെ നശിപ്പിക്കുന്നു. എങ്ങനെ? ജ്ഞാനത്തിന്റെ ദീപം കൊണ്ട്. ഭഗവാൻ തന്റെ ശംഖം കൊണ്ട് ധ്രുവന്റെ നെറ്റിയിൽ തൊട്ടതോടുകൂടി ധ്രുവന്റെ ഹൃദയത്തിൽ പൂർണ്ണ ജ്ഞാനം, ഭഗവാനെ കുറിച്ചും തന്നെ കുറിച്ചും ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും എല്ലാമുള്ള ജ്ഞാനം ധ്രുവന്റെ ഉള്ളിൽ വെളിവാകുന്നു. അതോടുകൂടി ധ്രുവന് ആ ജ്ഞാനം വന്നതോടുകൂടി ഭഗവാനെ സ്തുതിക്കാനുള്ള വാക്കുകളും പുറത്തേക്ക് വരികയായി. അങ്ങനെ ധ്രുവൻ ഭഗവാനെ സ്തുതിക്കാൻ ആരംഭിക്കുകയാണ്. വലിയ വലിയ പണ്ഡിതന്മാർ, ആചാര്യന്മാർ ഭഗവാനെ സ്തുതിക്കുന്നത് പോലെ ആ ജ്ഞാനത്തിന്റെ പ്രഭാവം നമുക്ക് ധ്രുവന്റെ ഈ ശ്ലോകങ്ങളിലൂടെ, കീർത്തനങ്ങൾ, സ്തുതികളിലൂടെ കാണാൻ സാധിക്കും. നമ്മൾ ഭഗവത്ഗീതയിലൂടെ പഠിക്കുന്ന, ഭഗവാൻ നമുക്ക് ഉപദേശിച്ച അതേ ജ്ഞാനം ധ്രുവന്റെ ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ധ്രുവ ഉവാച യോന്ത പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖില ശക്തിധര സ്വധാംന അന്യാംശ ഹസ്തചരണ ശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ധ്രുവ മഹാരാജാവ് പറഞ്ഞു, സർവശക്തനായ അങ്ങ് എന്റെ ഉള്ളിൽ പ്രവേശിച്ച് ഉറങ്ങിക്കിടന്നിരുന്ന എന്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും, കരചരണങ്ങളെയും, കാതുകളെയും
ജീവശക്തിയെയും പ്രത്യേകിച്ച് സംസാര ശേഷിയെയും പുനരുജ്ജീവിപ്പിച്ചു എന്നാണ് ധ്രുവൻ പറയുന്നത്. അങ്ങേക്ക് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. അപ്പോൾ ധ്രുവൻ പറയുന്നത് നമ്മളിപ്പോൾ പറഞ്ഞ ഭഗവത്ഗീതയിലെ 10ാമത്തെ സ്കന്ധത്തിലെ ഭഗവാന്റെ അതേ ആ ചതുശ്ലോകി ഭഗവത്ഗീതയുടെ വാക്കുകളാണ്. ഭഗവാൻ സ്വയം ഭക്തന്റെ ഉള്ളിലുള്ള അജ്ഞാനത്തെ നീക്കി ജ്ഞാനത്തിന്റെ പ്രകാശം ഉത്ഭവിപ്പിക്കുന്നു. അപ്പോൾ സർവശക്തനായ അങ്ങ്, ധ്രുവന് മനസ്സിലായി ഭഗവാൻ സർവശക്തനാണ്. അങ്ങ് എന്റെ ഉള്ളിൽ പ്രവേശിച്ച്, അതായത് ധ്രുവന്റെ ഉള്ളിൽ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? ആ ധ്രുവന്റെ ഉറങ്ങിക്കിടന്നിരുന്ന അജ്ഞാനത്തിൽ മൂടിയിരുന്ന ആ ജീവാത്മാവിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും, കരചരണങ്ങളെയും, കാതുകളെയും, ജീവശക്തിയെയും, പ്രത്യേകിച്ച് സംസാര ശേഷിയെയും, കാരണം ധ്രുവന് ഭഗവാനെ സ്തുതിക്കാൻ ഏത് വാക്കുകളാണ് പുറപ്പെടുവിക്കേണ്ടത്, എങ്ങനെയാണ് സ്തുതിക്കേണ്ടത് ഒന്നും മനസ്സിലായില്ല. അപ്പോൾ ധ്രുവൻ പറയുന്നു, എല്ലാത്തിനെയും അങ്ങ് പുനരുജ്ജീവിപ്പിച്ചു. അങ്ങേക്ക് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ എന്നാണ് ധ്രുവൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, ഭഗവാന്റെ ആ അഹൈതുകമായ കരുണ കൊണ്ടാണ് തനിക്ക് ഇങ്ങനെ ഭഗവാനെ സ്തുതിക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള ആ സ്തുതി വചനങ്ങൾ, പ്രണാമങ്ങൾ തന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്, തന്റെ നാവിലൂടെ പുറത്തേക്ക് വരുന്നത് എന്ന് ധ്രുവന് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം ഭഗവാന്റെ ആ കരുണ. അങ്ങനെ ധ്രുവന്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാം തന്നെ ഭഗവാൻ ആ ആധ്യാത്മികമായ ശക്തി കൊണ്ട് പുനരുജ്ജീവിപ്പിക്കുന്നു. ആ അജ്ഞാനത്തെ നീക്കി ജ്ഞാനത്തിന്റെ പ്രകാശം ഭഗവാൻ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ, ഇതോടുകൂടി ഈ ഒരു ശ്ലോകത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കാം, ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ നമ്മുടെ സ്വയം പ്രയത്നം കൊണ്ട് ഒന്നും തന്നെ നടക്കുകയില്ല. പക്ഷെ ധ്രുവന്റെ പ്രയത്നം കൊണ്ട് ധ്രുവന് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിച്ചു. ഭഗവാന്റെ പരമാത്മാവായിട്ടുള്ള ഭഗവാനെ സ്വയം തന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ സാധിച്ചു. പക്ഷേ അതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, നാരദ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് ഉണ്ടായതാണ്. അപ്പോൾ ജീവാത്മാവായിട്ടുള്ള നമ്മൾ വെറും ഹെൽപ്ലെസ് ആണ്. നമുക്ക് നമ്മുടെ സ്വന്തം പ്രയത്നം മാത്രം പോരാ എന്ന് പറയാണ്. പിന്നെയോ ഭഗവാന്റെ അനുഗ്രഹവും കൂടി അതിലുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പ്രയത്നങ്ങൾ സഫലമാകുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏകസ്വമേവ ഭഗവൻ ഇതമാശക്തിയാ മായാഖ്യയോരു ഗുണയാ മഹദാദ്യശേഷം സൃഷ്ട്വാനുവിശ്യ പുരുഷസ്തദ സദ്ഗുണേഷു നാനേവധാരുഷു വിഭാസി. എന്റെ ഭഗവാനെ, അങ്ങ് പരമോന്നതമായ ഏകമാകുന്നു. അതായത് ഭഗവാൻ ഒരാൾ മാത്രമേ ഉള്ളൂ, ഭഗവാൻ അനേകമില്ല, ഒരാൾ മാത്രമാണ് ഭഗവാൻ. എങ്കിലും അങ്ങയുടെ വിഭിന്ന ശക്തികളാൽ ആധ്യാത്മികവും ഭൗതികങ്ങളുമായ ലോകങ്ങളിൽ അങ്ങ് വിഭിന്നങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു. ഭഗവാൻ ഒരാളെ ഉള്ളൂ എങ്കിലും അദ്ദേഹം അനേകമായിട്ട് പ്രകടമാകുന്നു. ആധ്യാത്മിക ശക്തിയായിട്ടും, നമ്മൾ ജീവാത്മാക്കളെ പോലുള്ള തടസ്ഥ ശക്തിയായിട്ടും, പിന്നെ ഭൗതിക പ്രകൃതിയാകുന്ന ബഹിരംഗ ശക്തിയായിട്ടും എല്ലാം ഭഗവാൻ പല വിധത്തിൽ, പല രൂപങ്ങളിൽ അദ്ദേഹം പ്രകടമാകുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ധ്രുവന് മനസ്സിലായി. ധ്രുവൻ ആ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നു. അപ്പോൾ ആധ്യാത്മികമായിട്ട് എന്ന് പറഞ്ഞാൽ ഭഗവാൻ സ്വയം പരമാത്മാവായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ അദ്ദേഹം പല അവതാരങ്ങളും എടുത്ത് ഈ ഭൗതിക പ്രകൃതിയിൽ അദ്ദേഹം അവതരിക്കുന്നു. കൂടാതെ ഭൗതികങ്ങളായ ലോകങ്ങളിൽ അങ്ങ് വിഭിന്നങ്ങളായി എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അദ്ദേഹം, നമ്മൾ ജീവാത്മാക്കളായിട്ട്, ഭഗവാന്റെ തന്നെ തടസ്ഥ ശക്തികളാണ് നമ്മൾ ജീവാത്മാക്കൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പിന്നെ ഭൗതിക പ്രകൃതി ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. ത്രിഗുണങ്ങൾ ഭഗവാന്റെ തന്നെ ദൈവികമായ ശക്തിയാണ്. ഇങ്ങനെ പല വിധത്തിൽ ഭഗവാൻ, പല രൂപങ്ങളിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. ഭൗതിക ലോകത്തിന്റെ മുഴുവൻ ഊർജവും സ്വന്തം ബാഹ്യ ശക്തിയാൽ സൃഷ്ടിക്കുന്ന അങ്ങ്, സൃഷ്ടിക്ക് ശേഷം പരമാത്മാവ് എന്ന നിലയിൽ ഭൗതിക ലോകത്തിനുള്ളിൽ പ്രവേശിക്കുന്നു. ഇതെല്ലാം ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്ന ജ്ഞാനമാണ്. അപ്പോൾ ഭൗതിക ലോകത്തിന്റെ മുഴുവൻ ഊർജവും അദ്ദേഹം തന്റെ ബാഹ്യശക്തി, അതായത് ഭഗവാന്റെ തന്നെ ബഹിരംഗ ശക്തിയാണ് ഭൗതിക പ്രകൃതി. അപ്പോൾ ആ ഭൗതിക പ്രകൃതിയെ ഭഗവാൻ സൃഷ്ടിക്കുന്നു.
സൃഷ്ടിക്ക് ശേഷം ഭഗവാൻ എന്ത് ചെയ്യുന്നു? പരമാത്മാവായിട്ട് ഓരോ ശരീരത്തിലും, പിന്നെ പ്രകൃതിയുടെ സംരക്ഷണത്തിനായിക്കൊണ്ട് സൂപ്പർ സോൾ ആയിട്ട് പരമാത്മാവായിട്ട് അദ്ദേഹം ഈ പ്രകൃതിയിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ധ്രുവൻ പറയുന്നത്. പരമോന്നത വ്യക്തിയായ അങ്ങ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെ നാനാതരങ്ങളിലുള്ള ആവിഷ്കാരങ്ങൾ നടത്തുന്നു. വിവിധ ആകൃതികളിലുള്ള വിറകുകളിൽ പ്രവേശിക്കുന്ന അഗ്നി അവയെ എല്ലാം സമർത്ഥമായിട്ട് ദഹിപ്പിക്കുന്നത് പോലെ. കൂടാതെ പ്രകൃതിയെ സൃഷ്ടിച്ചു, ജീവാത്മാക്കളെ സൃഷ്ടിക്കുന്നു, അവയുടെ പ്രവർത്തനങ്ങൾ ഭഗവാൻ പരമാത്മാവായിട്ട് പ്രവേശിക്കുന്നു. അത് മാത്രമല്ല, ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട്, ഈ ഭൗതിക പ്രകൃതിയെ പ്രവർത്തിപ്പിക്കാനായിട്ട് ഭഗവാന്റെ ശക്തി തന്നെ, ആധ്യാത്മിക ശക്തി തന്നെ 3 ഗുണങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു. ഭഗവാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ദൈവീഹേഷ ഗുണമയി മമമായ ദുരത്തെ, എന്റെ ദൈവീകമായ മായയാണ് 3 ഗുണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭഗവാൻ ആ 3 ഗുണങ്ങളിലൂടെയാണ് ഈ ഭൗതിക പ്രകൃതിയെ മുഴുവനും പ്രവർത്തിപ്പിക്കുന്നത്. പലതരത്തിലുള്ള ആവിഷ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഏത് ഗുണത്തിലാണോ ഒരാൾ പ്രവർത്തിക്കുന്നത് അതിനനുസരിച്ചുള്ള ശരീരമല്ലേ നമുക്ക് ലഭിക്കുന്നത്. അതായത് തമോ ഗുണത്തിലുള്ളവർക്ക് പിന്നീട് ജന്മം ലഭിക്കുമ്പോൾ അവർ മൃഗങ്ങളായിട്ടോ പക്ഷികളായിട്ടോ ഏതെങ്കിലും അധമ യോനിയിലൂടെ ജനിക്കുന്നു. രജോ ഗുണത്തിലൂടെ പ്രവർത്തിക്കുന്നവർക്ക് പിന്നീട് ചിലപ്പോൾ മനുഷ്യനായിട്ടായിരിക്കും ജന്മം ലഭിക്കുക. പക്ഷേ സത്വഗുണത്തിലൂടെ പ്രവർത്തിക്കുന്നവർക്ക് ദേവന്മാരായിട്ടോ അല്ലെങ്കിൽ ഉന്നത ബ്രാഹ്മണ കുലത്തിലോ എല്ലാം ജനിക്കാൻ സാധിക്കും. അതുപോലെ ആവിഷ്കാരങ്ങൾ, ഇവിടെ ധ്രുവൻ പറയുന്നത് ഈ ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് ഭൗതിക പ്രകൃതിയിൽ വൈവിധ്യമാർന്ന ആവിഷ്കാരങ്ങൾ കാണപ്പെടുന്നത്. എങ്ങനെയാണ്? ഉദാഹരണം പറയുന്നത്, അഗ്നി വിവിധ വിറകുകളിൽ പ്രവേശിക്കുന്ന, വിറക് എന്ന് പറയുമ്പോൾ എല്ലാം ഒരേപോലെയെല്ലാം ഉണ്ടാകുന്നത്. അതായത് അഗ്നിക്ക് വേണ്ടുന്ന ആ ഊർജം ഏതെങ്കിലും വിറകിൽ നിന്നോ ഏതിൽ നിന്നാണോ ലഭിക്കുന്നത്, അഗ്നി കത്തുമ്പോൾ ഏതിനെയാണോ കത്തിക്കുന്നത് ആ ഷേപ്പ് അഗ്നി എടുക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ അഗ്നി എല്ലാത്തിനെയും സമർത്ഥമായിട്ട് ദഹിപ്പിച്ച് കളയുന്നത് പോലെ ഗുണങ്ങളാൽ ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയിൽ പലതരത്തിലുള്ള ആവിഷ്കാരങ്ങൾ നടത്തുന്നു എന്നാണ് ധ്രുവൻ പറയുന്നത്. ത്വദ്ധത്തയാ വായുനയേതമജഷ്ടവിശ്വം സുപ്ത പ്രബുദ്ധ ഇവ നാഥ ഭവത് പ്രപന്നഃ തസ്യാപവർഗ്യ ശരണം തവ പാദമൂലം വിസ്മര്യതേ കൃതവിധാകതമാർത്ഥബന്ധോ. ആർത്ഥബന്ധോ എന്നാണ് ഇവിടെ ധ്രുവൻ ഭഗവാനെ വിളിക്കുന്നത്. കാരണം ധ്രുവനും ഇതേപോലെ ആർത്തനായിട്ട്, അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ വെച്ചുകൊണ്ടാണ് ധ്രുവൻ ഭഗവാനെ പ്രാപിച്ചത്, അല്ലേ? ധ്രുവന് ഭൗതികമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ വേണം. എനിക്ക് എന്റെ അച്ഛനെ പോലെ, മുത്തച്ഛനെ പോലെ, ബ്രഹ്മാവിനെ പോലെ ഒരു വലിയ പദത്തിൽ ഇരിക്കണം. അതുപോലെയുള്ള ആഗ്രഹം കൊണ്ടാണ് ധ്രുവൻ ഭഗവാനെ ആശ്രയിച്ചത്. അങ്ങനെയുള്ള ആർത്തന്മാരെ സഹായിക്കുന്ന, ആർത്തന്മാരുടെ മിത്രമായ ഭഗവാനെ അതുകൊണ്ട് ആർത്ഥബന്ധോ എന്ന് ധ്രുവൻ ഭഗവാനെ വിളിക്കുന്നു. അല്ലയോ എന്റെ ഗുരുദേവ, ബ്രഹ്മദേവൻ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിതനാണ്. ആരംഭത്തിൽ അങ്ങ് ജ്ഞാനം നൽകിയതിനാൽ അദ്ദേഹം നിദ്രയിൽ നിന്ന് ഉണരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് തന്റെ കടമകളെല്ലാം കാണുന്നത് പോലെ ലോകത്തെ മുഴുവൻ കാണുവാനും മനസ്സിലാക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. മോചനം ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികളുടെയും ഏക ആശ്രയവും എല്ലാ ദുഃഖിതരുടെയും മിത്രവുമാണ് അങ്ങ്. ആയതിനാൽ പരിപൂർണ ജ്ഞാനമുള്ള ഒരു പണ്ഡിതന് എങ്ങനെയാണ് അങ്ങയെ വിസ്മരിക്കാൻ കഴിയുക? അപ്പോൾ ബ്രഹ്മദേവന് ആദ്യമായിട്ട് ഭഗവാൻ ജ്ഞാനം കൊടുക്കുന്നത് ബ്രഹ്മദേവനാണ്. അങ്ങനെ ബ്രഹ്മദേവൻ തപസ് ചെയ്ത് ആ തപസ്സിൽ നിന്ന് ഉണരുന്നതോടുകൂടി ഭഗവാന്റെ ജ്ഞാനത്താൽ തന്റെ കടമകളും തന്റെ കർത്തവ്യവും താൻ എങ്ങനെയാണ് സൃഷ്ടി നടത്തേണ്ടത് എല്ലാ ജ്ഞാനവും ഒരുമിച്ച് ബ്രഹ്മദേവന് ലഭിക്കുന്നു. അപ്പോൾ ബ്രഹ്മദേവൻ ആദ്യമായിട്ട് ബ്രഹ്മദേവന്റെ സൃഷ്ടി നടത്തുന്നതോടുകൂടി ബ്രഹ്മദേവൻ കാണുന്നത് ചുറ്റുപാടും നിറഞ്ഞിരിക്കുന്ന പ്രളയവും അന്ധകാരവും മാത്രമാണ്. ഇവിടെ എനിക്ക് എന്താണ് ചെയ്യാനുള്ളത്, എന്റെ കടമ എന്താണ് എന്ന് ബ്രഹ്മദേവന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അങ്ങനെ ബ്രഹ്മദേവൻ അപ്പോൾ ആ സമയത്ത് ഭഗവാനിൽ നിന്ന് തപ എന്നുള്ള ശബ്ദം കേൾക്കുന്നു.
ബ്രഹ്മദേവൻ തപസ് ചെയ്യാൻ ആരംഭിക്കുന്നു. ദേവന്മാരുടെ കണക്കില് 1000ഓളം വർഷങ്ങൾ ബ്രഹ്മദേവൻ തപസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭഗവാനാൽ ബ്രഹ്മദേവന്റെ ഉള്ളിൽ ആധ്യാത്മികമായ ജ്ഞാനം, വേദങ്ങളുടെയും എല്ലാം അറിവ് ഭഗവാൻ സ്വയം ധ്രുവന് കൊടുത്തതുപോലെ തന്നെ ബ്രഹ്മദേവനും അറിവ് കൊടുക്കുന്നു അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ. ആ അറിവ് ലഭിച്ചതോടുകൂടി, ജ്ഞാനം ലഭിച്ചതോടുകൂടി ബ്രഹ്മദേവന് തനിക്ക് എന്താണ് കർത്തവ്യമായിട്ടുള്ളത്, താൻ എന്താണ് ചെയ്യേണ്ടത്, സൃഷ്ടി എങ്ങനെ ചെയ്യണം എന്നെല്ലാമുള്ള അറിവ് ബ്രഹ്മദേവന് ലഭിക്കുന്നു. അതായത് ഒരു നിദ്രയിൽ നിന്ന്, ഉറക്കത്തിൽ നമ്മൾ രാത്രി ഉറങ്ങാൻ കിടന്നാൽ രാവിലെ എല്ലാം മറന്നു പോകുന്നു. ഉറക്കത്തിൽ നമ്മൾ ആരാണ്, നമ്മൾ എവിടെ കിടക്കുന്നു എന്ന് പോലും നമ്മൾ മറന്നു പോകുന്നു. പക്ഷെ ഉണരുന്നതോടുകൂടി അന്ന് നമ്മൾ എന്തെല്ലാം ചെയ്യാനുണ്ടോ ആ കർത്തവ്യങ്ങളെല്ലാം നമുക്ക് ഓർമ്മ വരുന്നത് പോലെ ബ്രഹ്മദേവന് ഭഗവാന്റെ അനുഗ്രഹത്താൽ ആ ജ്ഞാനം ലഭിച്ചത് കൊണ്ട് തന്റെ കർത്തവ്യങ്ങളെല്ലാം ഓർമ്മ വരികയും ലോകത്തെ എങ്ങനെ സൃഷ്ടിക്കണം ഇതെല്ലാം മനസ്സിലാക്കാനും കഴിഞ്ഞു. അതുകൂടാതെ ധ്രുവൻ പറയുന്നത്, മോചനം ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികളുടെയും ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് മുക്തി ആഗ്രഹിക്കുന്നവർ, മോചനം ആഗ്രഹിക്കുന്നവർ പല പല പ്രക്രിയകളിലൂടെയാണ് ഭഗവാനെ ആശ്രയിക്കുന്നത്. ജ്ഞാനയോഗം, കർമ്മയോഗം, ഹഠയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം, പല പല പ്രക്രിയകളിലൂടെ എല്ലാവരും ഭക്തന്മാർ ഭഗവാനെ പല വിധത്തിൽ ആശ്രയിച്ച് ഇവിടെ നിന്ന് മോചനം ആഗ്രഹിക്കുന്നു. അവരേക്ക് എല്ലാം ഏക ആശ്രയം ഭഗവാനാണ് എന്ന് ധ്രുവൻ പറയുന്നു. എല്ലാ ദുഃഖിതരുടെയും മിത്രവുമാണ് അങ്ങ് ആർത്തബന്ധോ, ആർത്തന്മാരുടെ ദുഃഖിതരുടെ മിത്രമാണ് ഭഗവാൻ. ആയതിനാൽ പരിപൂർണ ജ്ഞാനമുള്ള ഒരു പണ്ഡിതന് എങ്ങനെയാണ് അങ്ങയെ വിസ്മരിക്കാൻ കഴിയുക? അപ്പോൾ ഒരു ഭക്തൻ അല്ലെങ്കിൽ പൂർണ്ണ ജ്ഞാനമുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെ ഭഗവാനെ വിസ്മരിക്കാൻ കഴിയും? കാരണം ഭഗവാൻ എല്ലാവരുടെയും ആശ്രയമായതുകൊണ്ട് അദ്ദേഹത്തെ മറന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അജ്ഞാനത്തിലേക്ക്, നമ്മളെ പോലെ ഒരു ഓർമ്മയും ഇല്ലാതെ, ജ്ഞാനമില്ലാതെ, നമ്മൾ ആത്മാവാണ് എന്നറിയാതെ ശരീരബോധത്തിലേക്ക് നമ്മൾ വിസ്മരിക്കപ്പെട്ടു പോകുന്നു ഭഗവാനെ മറന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് പണ്ഡിതന്മാർ അല്ലെങ്കിൽ ആചാര്യന്മാർ, ജ്ഞാനം ലഭിച്ചവർ ഒരിക്കലും ഭഗവാനെ മറക്കുന്നില്ല എന്നാണ് ധ്രുവൻ ഇവിടെ പറയുന്നത്. നൂനം വിമുഷ്ടമതയസ്തവമായയാതേ യേ ത്വാം ഭവാപ്യയ വിമോക്ഷണമന്യഹേതോഃ അർച്ചന്തി കൽപകതരും ഗുണപോപഭോഗ്യം ഇച്ഛന്തി യസ്പർശജം നിരയേപി നൃണാം. ഈ ശരീരമാകുന്ന തോൽ സഞ്ചിയുടെ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി അങ്ങയെ വെറുതെ ആരാധിക്കുന്നവർ തീർച്ചയായും അങ്ങയുടെ മായാശക്തിയുടെ സ്വാധീനത്തിലാണ്. അതായത് ധ്രുവൻ ഇവിടെ നമ്മുടെ ശരീരത്തെ ഒരു തോൽ സഞ്ചിയായിട്ട് കൽപ്പിക്കുന്നു. അതായത് തോൽ കൊണ്ട്, ശരിയാണ്, നമ്മുടെ ശരീരം സ്കിന്നാണ്, തോലാണ്. ആ തോല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉടുപ്പ് അല്ലെങ്കിൽ ഒരു സഞ്ചി, അതിനുള്ളിലല്ലേ ജീവാത്മാവ് വസിക്കുന്നത്. അപ്പോൾ ആ തോൽ സഞ്ചിയുടെ ഉപയോഗം എന്താണ്? ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് ആ തോൽ സഞ്ചിയെ. നമ്മുടെ ശരീരത്തെ സാധാരണ ശരീരബോധത്തിലുള്ള നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നത് പല വിധത്തിലുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അതിനുവേണ്ടി മാത്രം പല വിധത്തിൽ ഐശ്വര്യം ലഭിക്കുവാൻ, സുന്ദരിയായ ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ ലഭിക്കുവാൻ, നല്ല ഒരു പുത്രനെ അല്ലെങ്കിൽ പുത്രിയെ ലഭിക്കുവാൻ, പിന്നെ വലിയ തന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാൻ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുവാൻ, ഇങ്ങനെയെല്ലാം വേണ്ടിയിട്ട് ഭഗവാനെ ആരാധിക്കുന്നവർ തീർച്ചയായിട്ടും ഭഗവാന്റെ മായാശക്തിയുടെ സ്വാധീനത്തിലാണ് എന്ന് ധ്രുവൻ പറയുന്നു. ആഗ്രഹിക്കുന്നത് എന്തും നൽകുന്ന കൽപ്പവൃക്ഷവും ജനന മരണങ്ങളിൽ നിന്നുള്ള മോചനത്തിന് കാരണവുമായി അങ്ങ് പൂർണ്ണമായും ഉണ്ടായിട്ടും എന്നെ പോലുള്ള വിഡ്ഢികൾ നരകീയ അവസ്ഥകളിൽ ജീവിക്കുന്നവർക്ക് പോലും ലഭിക്കുന്ന ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി അങ്ങയുടെ അനുഗ്രഹം കാക്ഷിക്കുന്നു. അപ്പോൾ ധ്രുവനും തന്റെ വിഡ്ഢിത്തം മനസ്സിലായി. ഭഗവാൻ മുന്നിൽ വന്ന് നിന്ന് ഭഗവാന്റെ അനുഗ്രഹത്താൽ ആത്മീയ ജ്ഞാനം ലഭിച്ചപ്പോൾ ധ്രുവനും താൻ എന്തൊരു പമ്പര വിഡ്ഢിയാണ് എന്ന് മനസ്സിലായി. അതായത് എല്ലാം ആഗ്രഹിക്കുന്നത് എന്തും നൽകുന്ന കൽപ്പവൃക്ഷമാണ് ഭഗവാൻ. ആ ഭഗവാനോട് നമ്മൾ കഠിന പ്രയത്നങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഭഗവാനോട് അങ്ങയുടെ സാമീപ്യം, അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ ധാമത്തിലേക്ക് എനിക്ക് പ്രവേശനം വേണം, പരിശുദ്ധമായ ഭക്തി എനിക്ക് ലഭിക്കണം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നതമായ ആഗ്രഹമാണ്, പരിശുദ്ധമായ ആഗ്രഹമാണ് ഭഗവാന്റെ
ധാമത്തിലേക്ക് ഉയരാനും ഭഗവാനോടുള്ള പരിശുദ്ധമായ ഭക്തി നമുക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നതും. ആ ഒരു അനുഗ്രഹം ചോദിക്കാതെ ധ്രുവൻ എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താൻ ആഗ്രഹിച്ചത്? ഭൗതികമായ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി. ആ സ്ഥാനമാനങ്ങൾ ധ്രുവൻ പറയുന്നത് നരകീയാവസ്ഥകളിൽ ജീവിക്കുന്നവർക്ക് പോലും ലഭിക്കുന്ന ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാനും, അതായത് സ്ഥാനമാനങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? രാജ്യം ഭരിക്കുന്നതും രാജ്യത്തിന് ഐശ്വര്യങ്ങളെല്ലാം വേണമെന്ന് വിചാരിക്കുന്നത് സുഖമനുഭവിക്കാം. തന്റെ ശരീരം ഉപയോഗിച്ച് പല വിധത്തിലുള്ള സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുക, രാജ്യം ഭരിക്കുക, ചക്രവർത്തിയാകുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ? ലോകത്തെ മുഴുവനും ഭരിക്കുക, ജനങ്ങളെല്ലാം ആ രാജാവിന്റെ കീഴിലാണ്, എല്ലാ ഐശ്വര്യവും ആ രാജാവിനാണ് ഉണ്ടാകുക. അപ്പോൾ അങ്ങനെയുള്ള തുച്ഛമായ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചല്ലോ. അത് ആർക്കും ലഭിക്കുന്നതല്ലേ? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജനിച്ച എല്ലാവർക്കും അവരവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് സ്ഥാനമാനങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം ഭഗവാൻ ചോദിക്കാതെ തന്നെ തരുന്നുണ്ട്. നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് ലഭിക്കുന്നു. പക്ഷെ ഇവിടെ 6 മാസം കഠിന പ്രയത്നം ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയത് ഈ തുച്ഛമായ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ലേ? ഞാൻ എന്തൊരു വിഡ്ഢിയാണ് എന്ന് ധ്രുവൻ സ്വയം ഭഗവാനോട് പറയുകയാണ്. കാരണം സാധാരണ ജനങ്ങളും ഇങ്ങനെ തന്നെയല്ലേ എന്ന് ധ്രുവൻ പറയുന്നു. കാരണം ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ ശരണാഗതനായാൽ നമുക്ക് ലഭിക്കാവുന്നത് എന്തും ചോദിക്കാതെ തന്നെ ഭഗവാൻ എല്ലാം തരുമ്പോൾ ആ പരിശുദ്ധമായ ഭക്തി ലഭിക്കാൻ വളരെയധികം പ്രയാസമാണ്. കാരണം ആ ഭൗതിക പ്രപഞ്ചത്തിന്റെ മായ നമ്മളെ അങ്ങനെ ഭഗവാന്റെ ഭക്തനാകാൻ അനുവദിക്കില്ല. പക്ഷേ ഭഗവാനെ ശരണാഗതനായി കഴിഞ്ഞാൽ ലഭിക്കാവുന്ന ഏറ്റവും ഉന്നതമായ അനുഗ്രഹമാണ് പരിശുദ്ധമായ ഭക്തി. അത് ചോദിക്കാതെ നിസ്സാരമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലെ ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ചല്ലോ എന്ന് ഇവിടെ ധ്രുവനും സ്വയം അങ്ങനെ വിലപിക്കുന്നു. സാധാരണ മനുഷ്യരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് എന്ന് ധ്രുവൻ വിലപിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഭവജ്ജനകഥാശ്രവണേന വാസ്യാത് സാ ബ്രഹ്മണി സ്വമഹിമനി അഭിനാഥമാഭൂത് കിം ത്വന്തകാസിതാത് പതതാം വിമാനാത്. എന്റെ ഭഗവാനെ, അങ്ങയുടെ പാദ പങ്കജങ്ങളുടെ ധ്യാനത്തിൽ നിന്നും പരിശുദ്ധ ഭക്തന്മാരിൽ നിന്നുമുള്ള അങ്ങയുടെ മഹത്വങ്ങളുടെ ശ്രവണത്തിൽ നിന്നും ലഭിക്കുന്ന പരിമിതരഹിതമായ അതീന്ദ്രിയ പരമാനന്ദം ഒരുവൻ നിർവ്യക്തിഗത ബ്രഹ്മത്തിൽ അലിഞ്ഞ് പരമോന്നതനുമായി ഏകോഭവിച്ചുവെന്ന് സ്വയം കരുതുന്ന ബ്രഹ്മാനന്ദ തലത്തേക്കാൾ വളരെ വളരെ ഉയരത്തിലാണ്. ബ്രഹ്മാനന്ദം പോലും ഭക്തിയുത സേവനത്താൽ ലഭിക്കുന്ന അതീന്ദ്രിയ പരമാനന്ദത്തിന് മുന്നിൽ പരാജിതമാകുമ്പോൾ പിന്നെ സമയത്തിന്റെ വാളാൽ അറുത്തു മാറ്റപ്പെടുന്നതും താൽക്കാലികവുമായ സ്വർഗീയ ഗ്രഹപ്രാപ്തിയുടെ ആനന്ദത്തെ പറ്റി എന്തു പറയാൻ? ഒരുവൻ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടാൽ പോലും നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ താഴേക്ക് പതിക്കും. അപ്പോൾ പുണ്യത്തിന്റെ ഫലം തീർന്നു കഴിഞ്ഞാൽ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്ന് ഭഗവാൻ ഭഗവത്ഗീതയുടെ 9-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു. അതായത് ഒരാൾ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി മാത്രം ആഗ്രഹിക്കുമ്പോൾ, സ്വർഗീയ സുഖങ്ങൾ ആഗ്രഹിച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്ത് ആ സ്വർഗലോകങ്ങളിലേക്ക് പോയാലും അവർക്ക് ആ പുണ്യത്തിന്റെ അളവ് കഴിയുമ്പോൾ താഴേക്ക് വീഴേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളവർ ഏറ്റവും അധമമായ ഏറ്റവും താഴ്ന്ന നിലയിലാണ് എന്ന് ഇവിടെ ധ്രുവൻ പറയുന്നു. പക്ഷേ ബ്രഹ്മാനന്ദം ആഗ്രഹിക്കുന്നവരാണെങ്കിലോ, അല്ലെങ്കിൽ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ ലയിച്ച് ഭഗവാനുമായി ഏകീഭവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ആത്മജ്ഞാനത്തിന്റെ ഉന്നതമായ നിലയിൽ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ ലയിച്ച് ആനന്ദം അനുഭവിക്കുന്നവരും തുച്ഛമായ നിലയിലാണ് എന്ന് ധ്രുവൻ പറയുന്നു. എന്തിനെ പരിഗണിക്കുമ്പോൾ ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് സത്സംഗം ചെയ്ത് അതിൽ നിന്ന് ലഭിക്കുന്ന പരമാനന്ദം, അതീന്ദ്രിയമായ ആനന്ദം ആലോചിക്കുമ്പോൾ ബ്രഹ്മാനന്ദം വളരെ തുച്ഛമാണ്. അപ്പോൾ അതിനേക്കാൾ എത്രയോ താഴ്ന്ന നിലയിലാണ് പുണ്യകർമ്മങ്ങൾ ചെയ്ത് സ്വർഗലോകങ്ങളിൽ പോയി സുഖം അനുഭവിക്കുന്നത്. അത് കാരണം സ്വർഗലോകത്തിൽ പോയാൽ പുണ്യത്തിന്റെ ഫലം കഴിയുമ്പോൾ തിരിച്ചു വരണം.
അതുപോലെ ബ്രഹ്മാനന്ദം അനുഭവിച്ചാലും ബ്രഹ്മാനന്ദം ഈ ലൗകിക സുഖങ്ങളെക്കാൾ വളരെയേറെ ഉയർന്നതാണെങ്കിൽ കൂടെ ആ ബ്രഹ്മാനന്ദം അനുഭവിക്കുന്നതും തുച്ഛമാണ് എന്നാണ് ധ്രുവൻ പറയുന്നത്. പക്ഷേ ഭഗവാന്റെ ഭഗവാന് ശരണാഗതനായിട്ട് ഭഗവാനെ ധ്യാനിച്ച് അതിൽ നിന്ന് ലഭിക്കുന്ന ആ പരമാനന്ദം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ ലഭിക്കുന്ന ആനന്ദം, അതെല്ലാം തന്നെ വളരെ വളരെ ഉയർന്ന നിലയിലാണ്. അത് ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയമായ എല്ലായ്പ്പോഴും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ആനന്ദമാണ് എന്ന് ധ്രുവൻ ഇവിടെ പറയുന്നു. ഭക്തി മുഹുപ്രവഹതാം ത്വയിമേ പ്രസംഗോ ഭൂയാദനന്ദ മഹതാം അമലാശയാനാം ഏനാഞ്ച സോൽഭണമുരുവ്യസനം ഭവാബ്ധീം യേശേ ഭവദ്ഗുണകഥാമൃതപാനമത്തഃ. ധ്രുവ മഹാരാജാവ് തുടർന്നു, അല്ലയോ അപരിമിതനായ ഭഗവാനെ, ദയവായി എന്നെ അനുഗ്രഹിച്ചാലും അതുമൂലം എനിക്ക് ഒരു നദിയിലെ തിരമാലകൾ ഇടമുറിയാതെ പ്രവഹിക്കുന്നത് പോലെ നിരന്തരം അങ്ങയുടെ അതീന്ദ്രിയ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്ന അവിടുത്തെ മഹാഭക്തന്മാരുമായി സന്തതം സഹവസിക്കാൻ കഴിയും. അത്തരം അതീന്ദ്രിയ ഭക്തന്മാർ സമ്പൂർണമായും ജീവിതത്തിന്റെ മാലിന്യമുക്തമായ തലത്തിൽ സ്ഥിതി ചെയ്യുന്നവരാണ്. ഭക്തിയുത സേവന പ്രക്രിയയാൽ എനിക്ക് തിളയ്ക്കുന്ന അഗ്നി പോലെ അപകടകരമായ തിരമാലകളുള്ള ഭൗതിക അസ്തിത്വത്തിന്റെ അജ്ഞാന സമുദ്രം തരണം ചെയ്യാൻ കഴിയും. അങ്ങയുടെ ശാശ്വത അസ്തിത്വമുള്ള അതീന്ദ്രിയ ഗുണങ്ങളും ലീലകളും ശ്രവിക്കുവാൻ ഭ്രാന്തായി തീർന്നിട്ടുള്ള എനിക്ക് അതിന് നിഷ്പ്രയാസം സാധിക്കും എന്നാണ് ഇവിടെ ധ്രുവൻ പറയുന്നത്. അതായത് ഭഗവാനോട് അനുഗ്രഹം ചോദിക്കുന്നു ധ്രുവൻ. എന്താണ് അനുഗ്രഹം വേണ്ടത്? അങ്ങയുടെ അതീന്ദ്രിയ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്ന അവിടുത്തെ ഭക്തന്മാരുമായി നിരന്തരം സഹവസിക്കാൻ എനിക്ക് കഴിയണം. അതാണ് ധ്രുവന്റെ ആഗ്രഹം. കാരണം തനിക്കിപ്പോൾ ഭൗതികമായിട്ടുള്ള സ്ഥാനമാനങ്ങളൊന്നും വേണ്ട. അച്ഛന്റെ മടിയിൽ ഇരിക്കുകയോ അച്ഛന്റെ സ്ഥാനമോ ഒന്നും തന്നെ വേണ്ട. ഭഗവാനെ കണ്ടതോടുകൂടി ധ്രുവന്റെ മനസ്സിലുണ്ടായിരുന്ന ഭൗതികമായ ആഗ്രഹങ്ങളും മാലിന്യങ്ങളെല്ലാം പോയി. ധ്രുവൻ പരിശുദ്ധനായി. അതുകൊണ്ട് ധ്രുവൻ ചോദിക്കുന്നത്, എനിക്ക് എന്നെ അനുഗ്രഹിക്കണം. അതുമൂലം നദിയിലെ തിരമാലകൾ ഇടമുറിയാതെ പ്രവഹിക്കുന്നത് പോലെ, അതായത് അങ്ങയുടെ അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്ന ഭക്തന്മാരുമായി സതതം സഹവസിക്കാൻ എനിക്ക് കഴിയണം എന്നാണ് ധ്രുവന്റെ ആഗ്രഹം. കാരണം അതീന്ദ്രിയ ഭക്തന്മാർ സമ്പൂർണമായും ജീവിതത്തിന്റെ മാലിന്യമുക്തമായ തലത്തിൽ സ്ഥിതി ചെയ്യുന്നവരാണ്. അവർ പരിശുദ്ധരാണ്. അവർക്കൊരിക്കലും ഭൗതികമായ മാലിന്യങ്ങൾ അവരെ തീണ്ടുന്നില്ല. അങ്ങനെയുള്ള ഭക്തന്മാരുമായി സഹവസിക്കുമ്പോൾ നിരന്തരം ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുവാനായിട്ട് നമുക്കും സാധിക്കുന്നു. കാരണം ഭൗതിക അസ്തിത്വം. ശ്രീകൃഷ്ണ മാതാജി കേൾക്കുന്നില്ലേ? മാതാജി ലെവൽ 1ന്റെ ക്ലാസിന്റെ ആ ലിങ്ക് പോവാനായിട്ടേ മാതാജി ഒന്ന് ചെയ്യാനായിട്ട്. ലെവൽ 1ന്റെ ക്ലാസിന്റെ ലൈവ് പോവാനായിട്ടേ മാതാജി ഒന്ന് ചെയ്യാനായിട്ട് എന്റെ അപ്രൂവൽ വേണമല്ലോ. അതെയോ? ഒന്നുകൂടെ അയക്കാൻ പറയൂ. അത് സമയം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പൊ മനീഷ മാതാജിയോട് ഒന്നും കൂടെ അയക്കാൻ പറയൂ. ഓക്കെ മാതാജി. എത്രയാ നമ്പർ പറഞ്ഞവര്? 56. ശരി. ഓക്കെ മാതാജി. അപ്പോൾ ധ്രുവൻ ഇവിടെ പറയുന്നത് എന്തുകൊണ്ടാണ് ധ്രുവൻ നിരന്തരം ഭക്തന്മാരുമായിട്ട് സഹവസിക്കണം എന്ന് പറയുന്നത്? കാരണം ഭക്തിയുത സേവന പ്രക്രിയയാൽ എനിക്ക് തിളയ്ക്കുന്ന അഗ്നി പോലെ അപകടകരമായ തിരമാലകളുള്ള ഭൗതിക അസ്തിത്വത്തിന്റെ അജ്ഞാന സമുദ്രം തരണം ചെയ്യാൻ കഴിയും. അപ്പോൾ ഭവസാഗരം എന്നാണ് ഈ ഭൗതിക പ്രപഞ്ചത്തെ പറയുന്നത്. അനേകം ശക്തമായ തിരമാലകളുള്ള സാഗരം. അതിനെ നമുക്ക് നമ്മുടെ ശക്തിയാൽ മാത്രം തരണം ചെയ്യാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് ധ്രുവൻ പറയുന്നത് ഭക്തിയുത സേവനത്തിന്റെ പ്രക്രിയ മൂലം, ഭക്തന്മാരുമായുള്ള സഹവാസം മൂലം എന്ത് സംഭവിക്കുന്നു? തിളയ്ക്കുന്ന അഗ്നി പോലെ അപകടകരമായ തിരമാലകളുള്ള ഈ ഭൗതിക സമുദ്രത്തെ എനിക്ക് തരണം ചെയ്യാൻ കഴിയും.
ഭഗവാന്റെ അനുഗ്രഹത്താൽ, ഭക്തന്മാരുടെ അനുഗ്രഹത്താൽ, ഭഗവാന്റെ നിരന്തര സ്മരണ മൂലം പരിശുദ്ധമായിട്ട് ഈ ഭൗതിക സാഗരത്തെ എനിക്ക് തരണം ചെയ്യാൻ കഴിയും എന്നാണ് ധ്രുവൻ പറയുന്നത്. അതുകൊണ്ട് അതുകൂടാതെ ധ്രുവൻ പറയുന്നു, ഇപ്പോൾ ഈ നിമിഷം മുതൽ എനിക്ക് അങ്ങയുടെ ലീലകളും ഗുണങ്ങളും ശ്രവിക്കാൻ മാത്രമേ ആഗ്രഹമുള്ളൂ. അതിൽ മാത്രമേ എനിക്ക് ശ്രദ്ധയുള്ളൂ. അതിൽ എനിക്ക് ഭ്രാന്തായി തീർന്നിരിക്കുന്നു. ഭൗതികമായ ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് നിരന്തരം അങ്ങയുടെ ലീലകളും ഗുണങ്ങളും ശ്രവിക്കുക, അത്ര മാത്രമേ ആഗ്രഹമുള്ളൂ. അങ്ങനെ ഭക്തന്മാരുമായുള്ള സഹവാസം മൂലം എനിക്ക് ശാശ്വതമായിട്ട് അതിന് സാധിക്കും എന്നാണ് ധ്രുവൻ പറയുന്നത്. തേന സ്മരന്ത്യതിതരാം പ്രിയമീശമർത്യം യേച്ഛാന്വദസുതസുഹൃദ്ഗൃഹവിത്തധാരാഃ ഏത്വബ്ജനാഭ ഭവദീയ പദാരവിന്ദ സൗഗന്ധ്യലുബ്ധഹൃതയേഷു ഹൃദപ്രസംഗഃ. അലയോ പൽപനാഭനായ ഭഗവാനെ, അങ്ങയുടെ പാദാരവിന്ദങ്ങളിലും അവയുടെ സൗരഭ്യത്തിലും സദാ ഭ്രമം കൊള്ളുന്ന ഒരു ഭക്തനുമായി ഒരു വ്യക്തിക്ക് സഹവാസം സാധ്യമായാൽ അവൻ ഭൗതികരായ ആളുകൾക്ക് വളരെ വളരെ പ്രിയങ്കരങ്ങളായ ഭൗതിക ശരീരം, ശരീര സംബന്ധിയായ ബന്ധങ്ങൾ, സന്താനങ്ങൾ, സുഹൃത്തുക്കൾ, ഗൃഹം, സമ്പത്ത്, ഭാര്യ തുടങ്ങിയവയിലൊന്നും തീരെ പ്രതിപത്തിയില്ലാത്തവനായി തീരും. തീർച്ചയായും അവൻ അതിലൊന്നിലും ശ്രദ്ധിക്കുകയില്ല എന്നാണ് പറയുന്നത്. അതായത് ഭഗവാനുമായിട്ട് നമ്മൾ ബന്ധം സ്ഥാപിച്ചാൽ, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ നമുക്ക് ആകർഷണം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? ഭൗതികമായിട്ടുള്ള ഒന്നിലും നമുക്ക് ആകർഷണം ഉണ്ടാകുന്നില്ല. ഭൗതികമായ വൈരാഗ്യം നമ്മുടെ ഉള്ളിൽ സ്വമേധയ വാസുദേവേ പരാഭക്തി അപ്പോൾ ഭൗതികമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ജ്ഞാനവും ഭക്തിയും ഒരുമിച്ച് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നമുക്ക് ശരീര സംബന്ധിയായിട്ടുള്ള ബന്ധങ്ങൾ, സുഹൃത്തുക്കൾ, സന്താനങ്ങൾ, ഗൃഹം, സമ്പത്ത്, ഭാര്യ തുടങ്ങിയവയിലൊന്നിലും പ്രതിപത്തി ഇല്ലാതെ ആയിത്തീരും. എന്ന് പറഞ്ഞാൽ നമ്മൾ അതെല്ലാം ഉപേക്ഷിക്കണമെന്നല്ല. ആ അറ്റാച്ച്മെന്റ്, അതാണ് ധ്രുവൻ ഉദ്ദേശിക്കുന്നത്. കാരണം ധ്രുവൻ വളർന്ന് വലുതായി രാജ്യം ഭരിച്ച് ആ ധ്രുവനും ഭാര്യയും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ അറ്റാച്ച്മെന്റ് ആരോടാണ്? ഭഗവാനോട്. ബാക്കിയുള്ളതെല്ലാം ഭൗതികമായിട്ടുള്ള രാജ്യം ഭരിക്കലും ഭാര്യ കുട്ടികളെ അവരെയെല്ലാം സംരക്ഷിക്കലും അതെല്ലാം തന്നെ തന്റെ കടമ, കർത്തവ്യം എന്ന നിലയിൽ ധ്രുവൻ പുലർത്തിപ്പോന്നു എന്നതല്ലാതെ അറ്റാച്ച്മെന്റ് മുഴുവനും, ആസക്തി മുഴുവനും ഭഗവാന്റെ സേവനത്തിലും ഭഗവാനോടുമായിരുന്നു. അതാണ് ധ്രുവൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇവരെയെല്ലാം വിട്ടിട്ട് നമ്മൾ ഈ കലിയുഗത്തിൽ അതൊന്നും സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ ഇത് തെറ്റിദ്ധരിക്കരുത്. ഇവരെയെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മൾ ധ്രുവനെ പോലെ കാട്ടിൽ പോയി തപസ് ചെയ്യണമെന്നല്ല. പിന്നെയോ അറ്റാച്ച്മെന്റ് ഇല്ലാതാക്കണം. ഭൗതികതയോടുള്ള വൈരാഗ്യം വളർത്തിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വിരക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭാര്യ ഉണ്ടാകാം, ഭർത്താവ് ഉണ്ടാകാം, കുട്ടികൾ ഉണ്ടാകാം, വീടുണ്ടാകാം, ഐശ്വര്യം ഉണ്ടാകാം, എല്ലാം ഉണ്ടാകും. പക്ഷെ അതെല്ലാം നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കർത്തവ്യം, നമ്മുടെ ഡ്യൂട്ടി. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് സ്വധർമ്മം ചെയ്യണം, നമ്മളത് ചെയ്യണം. അതിനോടൊപ്പം ഭഗവാന്റെ സേവനങ്ങളും ചെയ്യണം. ആ ഭഗവത് സേവനത്തിലായിരിക്കണം നമ്മുടെ ആസക്തി. മറ്റതെല്ലാം നമ്മുടെ ഡ്യൂട്ടി ആയിട്ട് നമ്മൾ കൊണ്ടുപോകുക. അങ്ങനെ ഇവിടെ ധ്രുവൻ പറയുന്നു, ഭക്തന്മാരുമായിട്ട് നമ്മൾ സത്സംഗത്തിൽ ഏർപ്പെടുമ്പോൾ ഭൗതികങ്ങളായിട്ടുള്ള എല്ലാത്തിനോടും നമുക്ക് വിരക്തി വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. 8 മണിയായി. ഇപ്പൊ നിർത്തണോ അല്ല ഇത് മുഴുമിപ്പിച്ചിട്ട് പോണോ? എന്താ വേണ്ടത്? നിങ്ങൾ പറയുന്നത് പോലെ. 5 ശ്ലോകം കൂടിയുണ്ട്, അതും കൂടെ പൂർത്തിയാക്കട്ടെ. ഹരേ കൃഷ്ണ. ചെയ്തോളൂ. പരിചിതം സദസദ്വിശേഷം രൂപം സ്തവിഷ്ടമജതേ മഹദാദ്യനേകം നാഥ പരം പരമവേത്മിന യത്ര വാദഃ. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ജനിച്ചിട്ടില്ലാത്തവനും പരമോന്നതമനും ആയവനെ എന്നാണ് ഭഗവാനെ ധ്രുവൻ വിളിക്കുന്നത്. ജനിച്ചിട്ടില്ലാത്തവനും, അജനാണ് ഭഗവാൻ, ജനിച്ചിട്ടില്ലാത്തവൻ, കൂടാതെ പരമോന്നതനുമാണ്. സമഗ്രമായ ഭൗതിക ശക്തി നിമിത്തമായി ചിലപ്പോൾ ആവിഷ്കൃതങ്ങളും ചിലപ്പോൾ അനാവിഷ്കൃതങ്ങളുമായ, അതായത് ചേതനയുള്ളതും ചേതനയില്ലാത്തതുമായ മൃഗങ്ങൾ, പക്ഷികൾ, വൃക്ഷങ്ങൾ, ഉരകങ്ങൾ, ദേവന്മാർ, മനുഷ്യൻ തുടങ്ങി നാനാവിധങ്ങളായ ജീവസത്തകൾ
ലോകം മുഴുവനും വ്യാപിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ ധ്രുവൻ 5 വയസ്സായുള്ള ഈ ധ്രുവന് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായി. എന്ത്? ഭഗവാന്റെ ഭൗതിക ശക്തി മൂലമാണ് ഈ ആവിഷ്കൃതങ്ങളും, അതായത് ചേതനയും അചേതനങ്ങളുമായിട്ടുള്ള നിരവധി ജീവരാശികൾ ഈ ഭൗതിക പ്രകൃതിയിൽ വൈവിധ്യമാർന്ന് കാണപ്പെടുന്നത്. പക്ഷെ അങ്ങയെ ഇപ്പോൾ ദർശിക്കുന്നത് പോലെ പരമോന്നതനെ ഒരിക്കൽ പോലും പരിചയിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ എല്ലാ രീതികളിലുമുള്ള സിദ്ധാന്തവൽക്കരണങ്ങൾക്കും അന്ത്യമായിരിക്കുന്നു. അതായത് ഭൗതിക പ്രകൃതിയിൽ കാണുന്നതെല്ലാം തന്നെ ഭഗവാന്റെ ശക്തിയാണ്, അല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ആ സാക്ഷാത് ഭഗവാന്റെ ശക്തിയെയല്ല, സാക്ഷാത് ഭഗവാനെ കാണുന്നതോടുകൂടി മറ്റുള്ള ഭഗവാൻ ആരാണ്, പരമസത്യം ആരാണ്, പരമസത്യത്തിന് രൂപമുണ്ടോ, ഗുണമുണ്ടോ, പരമസത്യം ഒരു വ്യക്തിയാണോ, പരമസത്യം ബ്രഹ്മജ്യോതിയാണോ, അല്ല വിഷ്ണുവാണോ, കൃഷ്ണനാണോ, അല്ല ഒരു ശക്തി മാത്രമാണോ എന്നെല്ലാമുള്ള പലതരത്തിലുള്ള സിദ്ധാന്തങ്ങൾ അതിനെല്ലാത്തിനും അന്ത്യമായിരിക്കുന്നു. കാരണം സാക്ഷാത് ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വന്തം രൂപത്തിൽ ധ്രുവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ധ്രുവൻ പറയുന്നു, ഇനി സിദ്ധാന്തങ്ങൾക്കൊന്നിനും വിലയില്ല, കാരണം അങ്ങയെ ഞാൻ നേരിട്ട് കണ്ടിരിക്കുന്നു എന്നാണ് ധ്രുവൻ പറയുന്നത്. കൽപ്പാന്തയേതഖിലം ജഡരേണ ഗൃഹ്ണൻ ചേതേ പുമാൻ സുദൃഗനന്ദ സഹസ്തതംഗേ യന്നാഭിസിന്ധുരുഹ കാഞ്ചന ലോക പത്മഗർഭേത്യുമാൻ ഭഗവതേ പ്രണതോസ്മി തസ്മൈ. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഓരോ യുഗത്തിന്റെയും അന്ത്യത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഗർഭോദകശായി വിഷ്ണു ഈ ലോകത്തിൽ ആവിഷ്കൃതമായിട്ടുള്ള എല്ലാത്തിനെയും സ്വന്തം ഉദരത്തിലേക്ക് ആവാഹിക്കുന്നു. ഇത് നമ്മൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ പഠിച്ചിട്ടുണ്ട്. അവ്യക്തമായിട്ട് തീരുന്നു. ബ്രഹ്മാവിന്റെ ദിവസത്തിന്റെ പകൽ അവസാനിച്ച് രാത്രി ആരംഭിക്കുന്നതോടുകൂടി ഈ സൃഷ്ടിയെല്ലാം തന്നെ ഭഗവാനിലേക്ക് പ്രവേശിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചു. ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട് 8ാമത്തെ അധ്യായത്തിൽ. ഭഗവാൻ ഗർഭോദകശായി വിഷ്ണുവിന്റെ ഉദരത്തിലേക്ക് ഈ സൃഷ്ടി മുഴുവനും പ്രവേശിക്കുന്നു. ശേഷനാഗത്തിന്റെ മടിയിൽ ശയിക്കുന്ന അദ്ദേഹത്തിന്റെ പൊക്കിൾ തടത്തിൽ നിന്ന് ഉങ്കരിച്ച താമരയുടെ തണ്ടിന്മേലുള്ള സുവർണ താമര പുഷ്പത്തിൽ നിന്നാണ് ബ്രഹ്മദേവൻ സൃഷ്ടിക്കപ്പെട്ടത്. അങ്ങ് അതേ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആകയാൽ അങ്ങേക്ക് ഞാൻ എൻ്റെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പോൾ ഗർഭോദകശായി വിഷ്ണുവാണ് സ്വയം ഭഗവാനായിട്ട് ആ വിഷ്ണുദേവൻ ധ്രുവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ആ ഭഗവാനിലേക്കാണ് എല്ലാ സൃഷ്ടിയും ചെന്ന് ചേരുന്നത്. ആ ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടത്. ഇതെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു എന്ന് ധ്രുവൻ ഭഗവാനോട് സ്വയം തന്റെ അറിവിനെ കുറിച്ച് സ്വയം ഭഗവാനെ അറിയിക്കുകയാണ്. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥ ആദി പുരുഷോ ഭഗവാൻ സ്ത്യതീശഃ യദ്ബുദ്ധ്യവസ്ഥിതിമഖണ്ഡിതയാ സ്വദൃഷ്ട്യാ ദൃഷ്ടാസ്ഥിതാവധിമഗോ വ്യതിരിക്ത ആസ്യേം. എന്റെ ഭഗവാനെ, അങ്ങയുടെ തുടർച്ചയായ കടാക്ഷത്താൽ ബുദ്ധിപരമായ പ്രവർത്തനങ്ങളുടെ എല്ലാ തലങ്ങളുടെയും പരമോന്നത സാക്ഷി അങ്ങാകുന്നു. അതായത് ഭഗവാന്റെ കടാക്ഷം കൊണ്ട്, കരുണ മൂലമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാവർക്കും തന്നെ ബുദ്ധിശക്തി ലഭിക്കുന്നതും കൂടാതെ ആ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാക്ഷിയും ഭഗവാനാകുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കാരണം ഭഗവാൻ അത് 13ാമത്തെ അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട്. അതായത് ഭഗവാൻ പരമാത്മാവാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സാക്ഷിയായിട്ടും പിന്നീട് അനുമതിദായകനായിട്ടും എല്ലാം അദ്ദേഹം നിലനിൽക്കുന്നു. ശാശ്വതമായി സ്വതന്ത്രനായ അങ്ങ് വിശുദ്ധ സത്വത്തിലും പരമാത്മാവിലും മാറ്റമില്ലാതെ സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ ശാശ്വതനാണ്, സ്വതന്ത്രനാണ്, സ്വരാട്ടാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഇച്ഛപ്രകാരമാണ് എല്ലാം നടക്കുന്നത്. കൂടാതെ അദ്ദേഹം വിശുദ്ധ സത്വത്തിലാണ്. നമ്മളെ പോലെ ഗുണങ്ങളാൽ അല്ല, സത്വഗുണത്തിലും മേലെയുള്ള വാസുദേവ സത്വം എന്നുള്ള വിശുദ്ധ സത്വത്തിലാണ് ഭഗവാൻ നിലകൊള്ളുന്നത്. അതുമൂലം എന്ത് സംഭവിക്കുന്നു? അദ്ദേഹത്തിന്റെ രൂപത്തിനോ ഗുണത്തിനോ ഒന്നിനും തന്നെ ഭൗതിക പ്രപഞ്ചത്തിൽ ഇപ്പോൾ ധ്രുവന്റെ മുന്നിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ രൂപത്തിലും അതീന്ദ്രിയമായ സ്വഭാവത്തിലും ഒന്നിലും തന്നെ മാറ്റമില്ല. അദ്ദേഹം സ്വയം ആ അതീന്ദ്രിയമായ സ്വരൂപത്തിലാണ് നിലകൊള്ളുന്നത്. 6 ഐശ്വര്യങ്ങളോടെയും പൂർണ്ണനായ അങ്ങ് യഥാർത്ഥ ദിവ്യോത്തമ പുരുഷനും
ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ശാശ്വത യജമാനനുമാണ്. അതായത് ഷഡൈശ്വര്യ പൂർണ്ണനാണ് ഭഗവാൻ. അതുകൂടാതെ അദ്ദേഹമാണ് യഥാർത്ഥ പരമ ദിവ്യോത്തമ പുരുഷൻ. കൂടാതെ ത്രിഗുണങ്ങളുടെ ശാശ്വത യജമാനൻ, അതും ഭഗവാനാണ്. അപ്രകാരം എല്ലായ്പ്പോഴും സാധാരണ ജീവസത്തകളിൽ നിന്ന് വിഭിന്നനാണ് അങ്ങ്. നമ്മളെ പോലുള്ള ജീവാത്മാക്കളിൽ നിന്ന് ഭഗവാൻ വിഭിന്നനാണ്. നമ്മൾ ജീവാത്മാക്കളിലും ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടെങ്കിലും എല്ലാ അനന്തമായിട്ട് എല്ലാ ഗുണങ്ങളും കാണപ്പെടുന്ന ഭഗവാൻ വിഭുവും നമ്മൾ അണുവുമാണ്. നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ വിഷ്ണു എന്ന നിലയിൽ അങ്ങ് എല്ലാ ലോകങ്ങളിലെയും എല്ലാത്തിന്റെയും പരിപാലകനും അതേസമയം എല്ലാത്തിൽ നിന്നും അകന്നു നിൽക്കുന്നവനും എല്ലാ യജ്ഞഫലങ്ങളുടെയും ആസ്വാദകനുമാകുന്നു. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് 5-ാമത്തെ അധ്യായത്തിൽ. എല്ലാ യജ്ഞങ്ങളുടെയും ആസ്വാദകൻ. പിന്നെയോ സർവലോക മഹേശ്വരം, എല്ലാ ലോകങ്ങൾക്കും അധിപനും ആണെങ്കിലും അദ്ദേഹം ഭൗതിക പ്രകൃതിയുടെ ഒരു പ്രവർത്തനങ്ങളിലും അദ്ദേഹം ഇടപെടുന്നില്ല. നമ്മൾ ജീവാത്മാക്കൾ പ്രകൃതിയുമായി ചേർന്നിട്ട് കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നു എന്നല്ലാതെ ഭഗവാൻ നമ്മുടെ കർമ്മഫലത്തിലോ നമ്മുടെ പ്രവർത്തികളിലോ നമ്മുടെ ചിന്തകളിലോ ഒന്നിലും തന്നെ ഭഗവാൻ ഇടപെടുന്നില്ല. അദ്ദേഹം നമുക്ക് സംരക്ഷണം നൽകുന്നു. ഈ ഭൗതിക പ്രകൃതിയെ ഭഗവാൻ സംരക്ഷിക്കുന്നു, ഭഗവാൻ സൃഷ്ടിക്കുന്നു, ഭഗവാൻ സംരക്ഷിക്കുന്നു, നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നൽകുന്നു. പിന്നെ ഉപദൃഷ്ട അനുമന്താച ഭർത്ത ഭോക്ത മഹേശ്വര, നമ്മൾ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു തരുന്നു. പക്ഷേ അദ്ദേഹം എല്ലാത്തിൽ നിന്നും അകന്നു നിൽക്കുന്നു, ഒന്നുമായിട്ടും അദ്ദേഹം കൂടിച്ചേരുന്നില്ല. യസ്മിൻ വിരുദ്ധഗതയോ ഹി അനിശംപതന്തി വിദ്യാദയോ വിവിധശക്തയ ആനുപൂർവ്യാത് തദ്ബ്രഹ്മ വിശ്വഭവമയകമനന്തമാദ്യം ആനന്ദമാത്രം അവികാരമഹം പ്രപദ്യേ. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ അവ്യക്തിഗത ബ്രഹ്മ ആവിഷ്കാരത്തിൽ എപ്പോഴും 2 വിപരീത ഘടകങ്ങളുണ്ട്, ജ്ഞാനവും അജ്ഞാനവും. അങ്ങയുടെ ബഹുവിധ ശക്തികൾ തുടർച്ചയായി ഉണ്ടാകുന്നു. പക്ഷേ അവിഭജിതവും യഥാർത്ഥവും മാറ്റമില്ലാത്തതും അപരിമിതവും പരമാനന്ദപൂർണവുമായ അവ്യക്തിഗത ബ്രഹ്മം ഭൗതിക സൃഷ്ടിയുടെ കാരണമാകുന്നു. അതേ അവ്യക്തിഗത ബ്രഹ്മം അങ്ങ് തന്നെ ആകയാൽ ഞാൻ അങ്ങേക്ക് എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പോൾ ജ്ഞാനമായിട്ടും അജ്ഞാനമായിട്ടും പ്രകടമാകുന്നതും ഭഗവാൻ തന്നെ എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാം അജ്ഞാനത്തിലാണ്. ത്രിഗുണങ്ങളാൽ നമ്മുടെ ജ്ഞാനം മറയ്ക്കപ്പെടുന്നു, എല്ലാം അജ്ഞാനത്തിലാക്കപ്പെടുന്നു. അത് ഭഗവാനിലൂടെയാണ്. എന്നാലോ ജ്ഞാനത്തിന്റെ മൂർത്തിമത് ഭാവവും ഭഗവാൻ തന്നെ. അപ്പോൾ ഭൗതിക പ്രകൃതിയായിട്ടും ആധ്യാത്മിക പ്രകൃതിയായിട്ടും എല്ലാം തന്നെ പ്രത്യക്ഷപ്പെടുന്നത് ഭഗവാനല്ലേ. കൂടാതെ അതിന്റെ എല്ലാം തന്നെ ഉറവിടം ആ ബ്രഹ്മം എന്ന് വിളിക്കുന്ന, പരബ്രഹ്മം എന്ന് വിളിക്കുന്ന ഭഗവാനാണ്. അപ്പോൾ ഭഗവാനാണ് ആ പരബ്രഹ്മമായിട്ടും ഭൗതിക പ്രകൃതിയായിട്ടും എല്ലാമായിട്ടും പ്രത്യക്ഷപ്പെടുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് ധ്രുവൻ ആ ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. സത്യാശിഷോ ഹി ഭഗവം സ്തവ പാദ പത്മം ആശിഷ്ടധാനുഭജത പുരുഷാർത്ഥമൂർത്തേഹ് അപ്യേവമാര്യ ഭഗവാൻ പരിപാതി ദീനാൻ വാത്സേവ വത്സകമനുഗ്രഹ കാതരോസ്മാൻ. എന്റെ ഭഗവാനെ, അല്ലയോ പരമോന്നതനായ ഭഗവാനെ, അങ്ങ് സർവ അനുഗ്രഹങ്ങളുടെയും അത്യുന്നത മൂർത്തി രൂപമാകുന്നു. അതിനാൽ മറ്റൊരാഗ്രഹവുമില്ലാതെ അങ്ങയുടെ ഭക്തിയുത സേവനത്തിൽ എന്നെ തുടരുകയും അവിടുത്തെ പാദാരവിന്ദങ്ങളെ ആരാധിക്കുകയും ചെയ്യുന്നത് ഒരുവനെ സംബന്ധിച്ച് ഒരു രാജാവായി തീരുകയോ രാജ്യം ഭരിക്കുകയോ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ നേട്ടമാണ്. അതാണ് അങ്ങയുടെ പാദപത്മങ്ങളെ ആരാധിക്കുന്നതിൽ കിട്ടുന്ന അനുഗ്രഹം. എന്നെ പോലെ അജ്ഞരായ ഭക്തന്മാർക്ക് അങ്ങ് അകാരണമായ കാരുണ്യമുള്ള പരിപാലകനാണ്. പുതിയതായി ജനിച്ച സ്വന്തം കിടാവിനെ പോലും ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകി പരിപാലിക്കുന്ന പശുവിനെ പോലെ എന്ന് ധ്രുവൻ പറയുന്നു. അപ്പോൾ ധ്രുവന് വീണ്ടും വീണ്ടും ഭഗവാനോട് എനിക്ക് അങ്ങയോടുള്ള ഭക്തിയുത സേവനത്തിനുള്ള അനുഗ്രഹം തരണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ധ്രുവന് മനസ്സിലായി താൻ ഭഗവാനെ ഭൗതികമായ സുഖഭോഗങ്ങൾക്കായിക്കൊണ്ട്, സ്ഥാനമാനങ്ങൾക്കായിക്കൊണ്ടാണ് ഭഗവാനെ ആശ്രയിച്ചത്. അതുമൂലം തനിക്ക് ഭഗവാന്റെ ദർശനം ലഭിച്ചെങ്കിലും
ആ ഭക്തിയുടെ സേവനത്തിൽ നിന്ന് താൻ വഞ്ചിക്കാൻ പാടില്ല, താൻ വഞ്ചിതനാകരുത്, തനിക്ക് സ്ഥാനമാനങ്ങൾ ഒന്നും തന്നെ വേണ്ട, അങ്ങയുടെ ഭക്തിയുടെ സേവനം മാത്രം മതി എന്നാണ് ധ്രുവൻ ഇവിടെ വീണ്ടും വീണ്ടും ഭഗവാനോട് അനുഗ്രഹം ചോദിക്കുന്നത്. അങ്ങ് സർവ അനുഗ്രഹങ്ങളുടെയും അത്യുന്നത മൂർത്തരൂപമാകുന്നു. ഭഗവാന് ചെയ്യാൻ സാധിക്കുന്നതിനേക്കാൾ കൂടുതൽ ആർക്കും തന്നെ അനുഗ്രഹം നൽകാൻ സാധ്യമല്ല. ഭഗവാൻ അനുഗ്രഹങ്ങളുടെ അത്യുന്നത മൂർത്തി, ഏറ്റവും ഉയർന്ന നിലയിൽ നമുക്ക് ഏറ്റവും ഉന്നതമായ അനുഗ്രഹം തരാനായിട്ട് ഭഗവാന് സാധിക്കും. അതിനാൽ അകാമ സർവകാമോവ മോക്ഷകാമ ഉദാരതീഹി തീവ്രേണ ഭക്തിയോഗേന യജന്റെ പുരുഷം പരം എന്ന് പറഞ്ഞിരിക്കുന്നു ഭാഗവതത്തിൽ. ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തവനാണെങ്കിലും, അതായത് ഭൗതിക ആഗ്രഹങ്ങളില്ലാതെ ഭഗവാനെ സേവിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവനാണെങ്കിലും, സർവകാമോവ ഭൗതികമായ ആഗ്രഹങ്ങൾ ഉള്ളവനാണെങ്കിലും, മോക്ഷകാമ മോക്ഷത്തെ ആഗ്രഹിക്കുന്നവനാണെങ്കിലും, ആരാണെങ്കിലും എന്താ ചെയ്യേണ്ടത്? യജേത പുരുഷം പരം, ആ പരമപുരുഷനെ ആശ്രയിക്കൂ. അദ്ദേഹത്തിന് എല്ലാ തരത്തിലുള്ള വരങ്ങളും തരാൻ സാധിക്കും. അത് തന്നെ ധ്രുവൻ ഇവിടെ പറയുന്നു. അങ്ങ് എല്ലാ അനുഗ്രഹങ്ങളുടെയും അത്യുന്നത മൂർത്തി രൂപമാകുന്നു. അതിനാൽ മറ്റൊരാഗ്രഹവും ഇല്ലാതെ അങ്ങയുടെ ഭക്തിയുടെ സേവനത്തിൽ എന്നും തുടരുകയും അവിടുത്തെ പാതാരബിന്ദങ്ങളെ ആരാധിക്കുകയും ചെയ്യുന്നത് ഒരുവനെ സംബന്ധിച്ച് ഒരു രാജാവായി തീരുകയോ രാജ്യം ഭരിക്കുകയോ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ നേട്ടമാണ്. അപ്പോൾ ധ്രുവൻ ആഗ്രഹിച്ചത് എന്താണ്? അദ്ദേഹത്തിന് ചക്രവർത്തിയായി തീരണം, പിന്നെയോ രാജ്യം ഭരിക്കണം. ഈ രണ്ട് ആഗ്രഹങ്ങളും കൊണ്ടാണ് ധ്രുവൻ വന്നത്. പക്ഷെ ഇപ്പോൾ പറയുന്നു, എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് അങ്ങയെ ആരാധിക്കുന്നത്, അതാണ് ഒരു രാജാവായി തീർന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ നേട്ടം. അതാണ് അങ്ങയുടെ പാദപത്മങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹം. എന്നെ പോലെ അജ്ഞരായ ഭക്തന്മാർക്ക്, അതായത് ധ്രുവൻ അജ്ഞാനത്തിൽ ഭൗതികമായ ആഗ്രഹം മൂലമാണ് ഭഗവാനെ സേവിക്കാൻ വന്നത്. അത് തെറ്റാണ് എന്ന് ധ്രുവന് തോന്നുന്നു ഇപ്പോൾ. അതുകൊണ്ട് പറയുന്നു, ഞാൻ അജ്ഞനായിരുന്ന സമയത്താണ് അങ്ങയെ ആരാധിക്കാൻ വന്നത്. പക്ഷേ അങ്ങ് അകാരണമായ കാരുണ്യമുള്ള പരിപാലകനാണ്. കാരണം ഞാൻ അങ്ങയുടെ ഭക്തിയെ ആഗ്രഹിച്ചല്ല അങ്ങയെ സേവിക്കാൻ വന്നതെങ്കിലും അങ്ങയുടെ കരുണ മൂലം, എന്നോടുള്ള കരുണ മൂലം അങ്ങ് എന്റെ മുന്നിൽ പ്രകടനമായി എനിക്ക് അനുഗ്രഹം തരുന്നു. അത് അങ്ങയുടെ കാരുണ്യമാണ്, അകാരണമായ കാരുണ്യമാണ്. പുതുതായി ജനിച്ച സ്വന്തം കിടാവിനെ പോലും ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകി പരിപാലിക്കുന്ന പശുവിനെ പോലെ, വളരെ ചെറിയ കുഞ്ഞാണെങ്കിലും എന്റെ ആഗ്രഹത്തെ മാനിച്ച്, കാരണം ചെറിയ കുഞ്ഞായതുകൊണ്ട്, ചെറിയ കുട്ടികളായതുകൊണ്ട് കുട്ടികളുടെ വാശിയെ നമ്മൾ എന്ത് ചെയ്യും? വെറുതെ വാശി പിടിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളുടെ വാശികളെ നമ്മൾ അവഗണിക്കും, ഇല്ലേ? നമ്മൾ മനുഷ്യരങ്ങനെയല്ലേ ചെയ്യുന്നത്? കുട്ടികൾ വാശി പിടിക്കുമ്പോൾ അവരെ ചീത്ത പറഞ്ഞ് അവരെ അവഗണിക്കും. അവരുടെ വാശികളൊന്നും എല്ലാം തന്നെ നമ്മൾ സാധിച്ചു കൊടുക്കുന്നില്ല. പക്ഷെ ഇവിടെ ധ്രുവൻ പറയുന്നു, ഞാൻ ഒരു 5 വയസ്സുള്ള ബാലകനാണെങ്കിലും ഞാൻ വാശി പിടിച്ച് അങ്ങയെ ദർശനത്തിന് വേണ്ടി വാശി പിടിച്ച് ഇവിടെ തപസ് ചെയ്തതാണെങ്കിലും, ഭൗതികമായ ആഗ്രഹമാണ് എനിക്കുണ്ടായതെങ്കിലും, അകാരണമായ കാരുണ്യം ഉള്ള ഭഗവാൻ അങ്ങ് എന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കാനായിട്ട് ഒരു പശുവിനെ പോലെ, അതായത് ഒരമ്മയെ പോലെ ഒരു വാത്സല്യം മൂലം അങ്ങ് എന്റെ മുന്നിൽ പ്രകടമായിരിക്കുന്നു. അത് അങ്ങയുടെ കരുണയാണ്. പക്ഷെ എനിക്കിനിയും ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും തന്നെയില്ല, എനിക്ക് അങ്ങയുടെ പരിശുദ്ധ ഭക്തിയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ധ്രുവൻ തന്റെ സ്തുതിയെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാരദ മഹർഷി ധ്രുവന്റെ കഥകളെ കുറിച്ച് പറയുന്ന സമയത്ത് ഇത് പത്മപുരാണത്തിലോ എന്തോ ഉള്ള ശ്ലോകമാണ്, പ്രഭുപാദ എപ്പോഴും ഉദ്ധരിക്കുന്നതാണ്. ധ്രുവൻ പറയുന്നു, ഭഗവാനോട് അപേക്ഷിക്കുന്നതായിട്ട് പറയുന്നു, സ്ഥാനാഭിലാഷീ തപസി സ്ഥിതോഹം, അതായത് സ്ഥാനം ആഗ്രഹിച്ചുകൊണ്ട്, ഭൗതികമായ സ്ഥാനം ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങയെ തപസ് ചെയ്തത്. സ്ഥാനാഭിലാഷി തപസി സ്ഥിതോഹം ത്വാം പ്രാപ്തവാൻ ദേവ മുനീന്ദ്ര ഗുഹ്യം, ദേവന്മാരോ മുനിമാർക്കോ കിട്ടാത്ത അനുഗ്രഹമാണ് ത്വാം പ്രാപ്തവാൻ, എനിക്ക് ലഭിച്ചത് അങ്ങയെ എനിക്ക് ലഭിച്ചു. ദേവന്മാരും മുനിമാരും എത്രമാത്രം പരിശ്രമിച്ചിട്ടും കിട്ടാത്ത ആ അനുഗ്രഹം ഞാൻ സ്ഥാനം ആഗ്രഹിച്ചുകൊണ്ട്, ഭൗതികമായ സ്ഥാനത്തെ ആഗ്രഹിച്ചുകൊണ്ട് അങ്ങയെ തപസ് ചെയ്തെങ്കിലും ദേവന്മാർക്കും മുനിമാർക്കും കിട്ടാത്ത അനുഗ്രഹം എനിക്ക് ലഭിച്ചു. അതായത് അങ്ങയെ എനിക്ക് ദർശിക്കാൻ സ്ഥാപിച്ചു.
വാം പ്രാപ്തവാൻ ദേവ മുനീന്ദ്ര ഗുഹ്യം കാജം വിചിൻവൻ. പിന്നെയോ രത്നമാണ്. ഞാനൊരു കുപ്പിച്ചില്ലിനെ ആഗ്രഹിച്ചിട്ട് എനിക്ക് ലഭിച്ചത് എന്താണ്? ഒരു രത്നം. സ്വാമി കൃതാർത്ഥോഹം വരം ന യാചേ. ഞാൻ കൃതാർത്ഥനായി, എനിക്കിനി വരമൊന്നും തന്നെ വേണ്ട. കാരണം ഞാൻ ഒരു കുപ്പിച്ചില്ലാണ് ആഗ്രഹിച്ചത്, പക്ഷെ എനിക്ക് വിലപിടിച്ച രത്നം തന്നെ എനിക്ക് അങ്ങ് തന്നിരിക്കുന്നു. എനിക്ക് അങ്ങയെ ലഭിച്ചു, എനിക്കിനി സ്ഥാനമാനങ്ങൾ ഒന്നും തന്നെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ധ്രുവൻ ഭഗവാന് ശരണാഗതനാകുന്നു എന്നാണ് ആ പത്മപുരാണത്തിൽ പറയുന്നത്. ആ ഒരു കൊട്ടേഷൻ അതിൽ നിന്ന് പ്രഭുപാദ എപ്പോഴും ഉദ്ധരിക്കാറുണ്ട്. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ധ്രുവന്റെ പ്രേയേഴ്സ്, ധ്രുവന്റെ പ്രാർത്ഥനകൾ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക.